ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയേതേ ഗിരി യത്കൃതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തഥാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജനത ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിന്ന് ക്വസ്റ്റ്യൻ ആൻസർ അല്ലേ പറഞ്ഞത്? 9ഉം 10ഉം ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനുണ്ടല്ലോ അല്ലേ? അതെ പ്രഭുജി, അതെ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടന്നാലോ? ഹരേ കൃഷ്ണ. ആരാ ക്വസ്റ്റ്യൻ പറയാൻ? ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? നോട്ട് ചെയ്തിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ട്. പക്ഷെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കുറെ ഏറെ ഉണ്ട്. 20 പോയിന്റ് ഉണ്ട് പ്രഭുജി. അതിന്റെ ഡീറ്റെയിൽസ് എഴുതി. അത് വേണ്ട, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയാൽ മതി. വേറെ മാതാജി പിന്നെ ആരാ എഴുതിയിട്ടുള്ളത്? ശ്രീദേവി മാതാജി എഴുതിയിട്ടുണ്ടോ? ഞാൻ എഴുതിയിട്ടുണ്ട്. ആര്? ശാന്തിക്കുട്ടി മാതാജി. ഓക്കെ. ഷാദി. ഓക്കെ. പിന്നെ ആരാ എഴുതിയിട്ടുള്ളത്? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ആര്? അപ്പൊ നമ്മൾ എന്താന്ന് ബുക്കുള്ളവര് പ്രത്യേകിച്ച് അപ്പൊ നമ്മളെ ഒന്ന് നമ്മള് റിഫ്രഷ് പോലെ കിട്ടും നമുക്ക്. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, പറയണ ഷാദിക്കുട്ടി മാതാജി. സ്റ്റാർട്ട് ചെയ്തോളൂ. 9ാമത്തെ അധ്യായം 9. ശ്രീമദ് ഭാഗവതം 10:74-40. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നത് എന്ത്? രാജൻ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടു പോകാത്തവന് അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടും. ഹരേ കൃഷ്ണ. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോ എന്താണ്? സിമ്പിൾ ആയിട്ട് പറഞ്ഞപ്പോ എന്താണ്?
എന്താണ് അതിൽ പറയുന്നത്? ഭാഗവതത്തിൽ 10 പറയുന്നത് എന്താണ്? ശരിക്കും പറഞ്ഞ സിമ്പിൾ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഭക്തനെയും ഭഗവാനെയും പറ്റി പറഞ്ഞിട്ടും നമ്മൾ കേൾക്കാതെ അത് ആ സ്ഥലം വിട്ടു പോകണം അല്ലെ? അറ്റ്ലീസ്റ്റ് നമ്മൾ അതാ പറയണത്. അത് കേട്ടിരിക്കാനുള്ള ശക്തി നമ്മൾക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം ഒരു ഭക്തനെ സംബന്ധിച്ച് അത് കേൾക്കാനുള്ള ശക്തി ഉണ്ടാവാൻ പാടില്ല. അതാണ് പറയുന്നത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അടുത്തത് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിലെ ആശയം ഈ അധ്യായത്തിൽ പറയുന്നത് എന്താണ്? ഭക്തൻ വൃക്ഷത്തെക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനും ആയിരിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുതാനും. ഓക്കെ, അതായത് നമ്മളൊരു ഭക്തൻ എന്നുള്ള ലെവലിലേക്ക് എത്തുമ്പോൾ നമ്മൾ വൃക്ഷത്തെക്കാൾ സഹിഷ്ണു അല്ലെ, പുല്ലിനേക്കാൾ വിധേയത്വം. വൃക്ഷത്തിന്റെ ഇതറിയാലോ, വൃക്ഷത്തിന് എന്ത് ചെയ്താലും ഒന്നും ചെയ്യില്ല അല്ലെ, തിരിച്ച് ആ വൃക്ഷം വീഴുന്ന വരെയും സഹായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുപോലെ തന്നെയാണ് ഒരു ഭക്തൻ അങ്ങനെ ആയിരിക്കും എന്ന് പറയണം. പിന്നെന്താണ്? എല്ലാവരും മാനിക്കണം. അതേപോലെ തന്നെ എല്ലാവരുടെയും ആരുടെയും ആദരവ് സ്വീകരിക്കരുത്. അത് തിരിച്ചാണ് നമ്മളൊക്കെ എല്ലാവരും ചെയ്യണത് അല്ലെ. നമുക്ക് മറ്റുള്ളവരെ ആദരവ് വേണം, നമ്മൾ ആരും ആദരിക്കില്ല. കാരണം ഒരു ഭക്തനാകുമ്പോ നേരെ, അതാണ് ശരിക്കും ഭൗതിക ലോകത്തിന്റെ നേരെ തലതിരിഞ്ഞ പ്രതിഫലനമാണ് ആത്മീയ ലോകം എന്ന് പറയുന്നത് തന്നെ. മനസ്സിലായി? അല്ലെങ്കിൽ ആത്മീയ ലോകത്തിന്റെ തലതിരിഞ്ഞ പ്രതിഫലനമാണ് ഈ ഭൗതിക ലോകം. അത് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതാണ്, അതിലേക്കാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. കാരണം അനന്തകോടി ബ്രഹ്മാണ്ട നായകനാണ്. പെട്ടെന്ന് നമുക്കൊന്നും പിടിതരില്ല. ഭഗവാനെ പിടിക്കാൻ ഭക്തി മാത്രം പറ്റുള്ളൂ. ഓക്കെ, അടുത്ത ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണ് എങ്കിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ നേരിടേണ്ടത്? ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ച് തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുള്ള കഴിവില്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് സൗമ്യനായി അവിടെ നിൽക്കുകയല്ല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയാണ്. ഇത് രണ്ടും സാധ്യമാകുന്നില്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോവുകയാണ് വേണ്ടത്. ഇപ്പറഞ്ഞതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചിരിക്കുന്നു എന്ന് കരുതണം. പാതിത്യം സംഭവിച്ചിരിക്കുന്നു അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നമ്മള് ആ സ്ഥലം വിടാം, അല്ലെങ്കിൽ ശരീരം ത്യജിക്കുക, അല്ലെങ്കിൽ വാദിച്ച് തോൽപ്പിക്കുക. ഈ 3 കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. അതും ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാലെന്ന് നമ്മളെ ഭക്തിയുടെ അവസ്ഥ അത്രേ ഉള്ളൂ. അതാണ് അവിടെ ആയ പോയിന്റ് പറഞ്ഞത്. അതാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അടുത്തത് അത് ഞാൻ കുറെ ഉണ്ടെന്ന് തോന്നുന്നു, അത് ഞാൻ എഴുതിയിട്ടില്ല. ഭക്തി വർദ്ധിപ്പിക്കുന്നതിനായി ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ് അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്? ഓരോന്നും വിശദമാക്കുക. ഞാൻ എഴുതിയിട്ടില്ലേ പ്രഭുജി? അത് കുറെ പോയിന്റ്സുകൾ വരും അല്ലേ? അതാരുണ്ട് മതാജി മതല്ലേ പറഞ്ഞത്? പോയിന്റ്സ് എഴുതിയിട്ടുണ്ട്, ഡീറ്റെയിൽസ് എഴുതിയിട്ടില്ല. അത് ആ പോയിന്റ്സ് മാത്രം പറഞ്ഞാൽ മതി. തിലകവും തുളസിമാലയും അങ്ങനെ പറഞ്ഞു പോയിക്കൂടെ? ഓക്കെ, അങ്ങനെ അതാരാ പറയണ? രമ മാതാജ പറഞ്ഞിരിക്കും. എങ്ങനെയാ അത്? ഒന്ന് തിലകവും തുളസിമാലയും ധരിക്കൽ. തിലകം ശരീരത്തിന്റെ 12 ഭാഗങ്ങളിൽ ധരിക്കുക. കുറച്ച് എഴുതിയിട്ടുണ്ട് പ്രഭുജി. അത് മതി, എത്രയും പറഞ്ഞു പോയാൽ മതി, കൂടുതലൊന്നും വേണ്ട. തിലകവും തുളസിമാലയും ധരിക്കുക. പൂമാലകൾ ധരിക്കുക. പൂമാലകൾ സ്വീകരിക്കുക. ധരിക്കുക, അതെ. അതായത് ഭഗവാൻ ധരിക്കുക, അതെ. ഇത് ധരിക്കുന്നതിന് ഭൗതിക ശക്തിയുടെ മായയ്ക്ക് കീഴ്പ്പെടേണ്ടി വരില്ല. പിന്നെ 3 വിഗ്രഹത്തിന് മുമ്പിൽ നൃത്തം വയ്ക്കുക. വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കുക. ഓക്കെ. വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക. വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക. ഓക്കെ. എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കൽ. രഥയാത്രയിൽ വേളയിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുവാൻ എല്ലാ പാപങ്ങളും കഴുകിക്കളയപ്പെടുമെന്ന് അയപ്പെട്ട ശുദ്ധ ശരീരയാകും എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. അതിൽ പറഞ്ഞെന്ന് വെച്ചാൽ എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക. ഭഗവാന്റെ രഥയാത്ര സമയത്തൊക്കെ ഭഗവാനെ എഴുന്നേറ്റ് നിന്ന് നമ്മൾ സ്വീകരിക്കണം. വിഗ്രഹത്തെ അനുഗമിക്കൽ. പിന്നെ വിഗ്രഹത്തെ അനുഗ്രഹിക്കുക. വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. അതേത് പുരാണാണ് പറയുന്നത്? പിന്നെ വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുക. ഓക്കെ. അടുത്തത് വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കൽ. പ്രദക്ഷിണം വെക്കണം. വിഷ്ണു ക്ഷേത്രത്തിൽ നമ്മള് പ്രദക്ഷിണം വെക്കണം. ഓക്കെ. അടുത്തത് അർച്ചന. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കലാണ് അർച്ചന. ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തിച്ചു ഉറപ്പിക്കുകയാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം എന്താണ്? ശരീരമല്ല ആത്മാവാണ് താൻ എന്ന കാര്യം സ്വയം ആവർത്തി ഉറച്ചിപ്പിക്കലാണ് ഇതിലൂടെ സാധിക്കുന്ന കാര്യം. അതാണ് നമ്മൾ ഈ അർച്ചനയിലൂടെ ചെയ്യുന്നത്. ശരിക്കും ബേസിക് ആയിട്ട് ഭഗവാൻ ആരാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ ശരീരമല്ല ആത്മാവാണ്. ആത്മാവ് എന്ന് പറഞ്ഞാൽ എവിടെ എത്തി? ഭഗവാനിലെത്തി അല്ലെ? ഭഗവാന്റെ അംശമാണ്. അത് നമ്മളെ തന്നെ, നമ്മൾ തത്വമസി അല്ലെങ്കിൽ ഓം തത് സത്ത്, ഇതൊക്കെ അത് തന്നെയാണ് സത്യത്തിൽ. അത് നമ്മൾ ശരീരമല്ല എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താണ്. ആ മന്ത്രം ഉച്ചരിച്ചാലേ അത് പരിപൂർണ്ണമാവുള്ളൂ. കാരണം ശരീരം കൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല. ഈ ശരീരമല്ല ഞാൻ ആത്മാവാണെന്ന് നമ്മളെ പരിപൂർണമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് അർച്ചന കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഭഗവത് സേവനം ചെയ്യൽ. അത് വിഷ്ണു രഹസ്യത്തിൽ ഇങ്ങനെ പറയുന്നു: മഹാരാജാവിന് പരിചാരകൻ എന്ന പോലെ ഭഗവാന് പരിചരണവും സോപാനവും നടത്തുന്നവർ, സേവനവും നടത്തുന്നവർ മരണാനന്തരം കൃഷ്ണധാമത്തിലേക്ക് ഉയർത്തപ്പെടും. അതായത് ഭഗവത് സേവനം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് കൂടെ പറയുന്നുണ്ട് അല്ലെ? രാജാവിനെ പോലെ തന്നെ. അതാണ് നമ്മുടെ സാന്തരസം. സാന്തരസം പറയുന്നതാണ് ശരിക്കും. നമുക്ക് 9 രസങ്ങളിൽ വരുമ്പോ, അല്ലെങ്കിൽ 9 അല്ല 12 രസം ഉണ്ട് ശരിക്കും. അതില് മെയിൻ ആയിട്ട് വരുന്ന 5 രസങ്ങളിൽ വരുമ്പോഴാണ് എന്താണ് സാന്തരസം വരുന്നത്. സാന്തരസത്തിൽ എന്താണ് മെയിൻ ആയിട്ട്? ഭഗവാനെ രാജാവിനെ പോലെ തന്നെ കാണണം. അതിനൊരു സംശയമില്ല. രാജാവിനെ നമ്മൾ എങ്ങനെ ആദരിക്കുന്നത് അതേപോലെ തന്നെ ആയിരിക്കണം ഭഗവാനെ നമ്മൾ ആദരിക്കേണ്ടത്. അല്ലാണ്ട് ഭഗവാൻ അല്ലാതെ അറിയാം പിന്നെന്താ പ്രശ്നം എന്ന് പറയേണ്ട ആവശ്യമില്ല നമുക്ക്. അപ്പൊ അവിടെ വരുമ്പോ ആ ക്ഷേത്രം തന്നെ അതേപോലെ തന്നെ ആയിരിക്കും. ഒരു എന്തുകൊണ്ട് രാജകൊട്ടാരം പോലെ ആയിരിക്കും. നമ്മളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാലോ, നമ്മൾ എല്ലാ ക്ഷേത്രങ്ങളും ഇപ്പൊ പലരും ചോദിക്കുന്നു ഇത്രയും വലിയ ക്ഷേത്രം എന്തിനാ പണി, ഇത്രയും പൈസ. ഞാൻ അതിനൊരു ഉദാഹരണം പറയാണ് പെട്ടെന്ന്. അതായത് മായപ്പൂരിൽ പോയിരുന്നു കുറച്ച് നാൾ മുന്നേ. അപ്പൊ ഇങ്ങനെ പബ്ലിക് എല്ലാവരും വരുമല്ല. അപ്പൊ അവിടുത്തെ ക്ഷേത്രം വലിയ ക്ഷേത്രമല്ല പണിതുകൊണ്ടിരിക്കുന്നത്. എത്ര 600 കോടിയാ അങ്ങയുടെ റേഞ്ചിലാണ്. ഞാൻ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു 90% വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവാറായി. വലിയ അതിലാണ് ഞാൻ പറഞ്ഞ ഭാഗവതത്തിലെ നമ്മൾ 14 ലോകം ഒക്കെ അതിൽ കാണിക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മളെ ഇതേപോലെ തന്നെ നരസിംഹ ഭഗവാന്റെ ക്ഷേത്രം കംപ്ലീറ്റ് ആയി. ഫോട്ടോ ഒക്കെ നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് ഇസ്കോൺ മായപ്പൂരിന്ന് അന്ന് പറഞ്ഞിട്ട് TVOP അത് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്. ഇസ്കോൺ മായപ്പൂരിന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ യൂട്യൂബിൽ കിട്ടും. അതിൽ കാണുമ്പോൾ അറിയാം അത്രയും വലിയൊരു ക്ഷേത്രവും അതിനുള്ളിലെ സജ്ജീകരണങ്ങൾ നമ്മൾ അവിടെ ഇപ്പൊ വിസിറ്റേഴ്സിന് ഉണ്ട്. കാരണം നമ്മൾ ഇപ്പൊ നടക്കുന്ന വർക്കുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആയിട്ടാണ് ഇങ്ങനെ എൻട്രി ചെയ്യുക. അപ്പൊ അതിലൊരു 16-17 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ചോദിക്കുന്നു ഇത്രയൊക്കെ പൈസ എന്തിനു ചെലവാക്കണം. ആ കുട്ടി ചോദിച്ചാണ്. പിന്നെ അതിന്റെ ആൻസേഴ്സ് അവർ പറഞ്ഞു കൊടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബേസിക് ആയിട്ട് നമ്മള് ചില കാര്യങ്ങൾ നമ്മൾ എന്തിനാണ് ജീവിതം എന്ന് ചോദിക്കേണ്ട ആൻസർ അവിടെ എത്തി. അങ്ങനെ നമുക്ക് പല രീതിയിലും സംസാരിക്കാം. പക്ഷെ പറഞ്ഞു വരുന്നതാണ് അതെന്താണ് ഭഗവാനെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? രാജാവിനെ പോലെ. അപ്പൊ രാജാവിന്റെ കൊട്ടാരം പോലെ തന്നെ ആയിരിക്കണം ഭഗവാന്റെ സ്ഥലം. നമ്മളെ മഹാക്ഷേത്രങ്ങളൊക്കെ അങ്ങനെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ സാധാരണ രീതിയിൽ നമ്മളെ ചിന്താഗതിയാണ്, നമ്മളെ ലെവൽ അത്രയേ ഉള്ളൂ. അതാണ് നമ്മൾ അങ്ങനത്തെ ക്വസ്റ്റ്യനുകളൊക്കെ വെറുതെ വരുന്നത്. പിന്നെ അതിനെപ്പറ്റി കുറെ സംസാരിച്ച് കുറെ സെറ്റിൽ ചെയ്ത് വിട്ടു. പക്ഷെ എന്നിരുന്നാലും ആ ക്ഷേത്രങ്ങൾ വല്ലപ്പോഴും നിങ്ങളൊന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാം. ആ ക്ഷേത്രം പിന്നെ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും ഉയരായ മൂന്ന് ഇതുണ്ട് മകുടങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും ടോപ്പിലുള്ളത്. അതിന്റെ പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. കാരണം അത് ഇപ്പൊ ഏകദേശം കംപ്ലീഷൻ ആയി. കുറച്ച് ലാഗിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും 2026 കംപ്ലീഷൻ ആണ്. അതില് നരസിംഹ ഭഗവാന്റെ കഴിഞ്ഞു. അതൊന്ന് കാണണം. ഞാനിപ്പോ നിങ്ങൾക്ക് സമയമില്ലാത്തതാണ്. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ലിങ്ക് ചെയ്തിട്ട് കാണിച്ചു തരായിരുന്നു. അപ്പൊ അവിടെ ക്ഷേത്രങ്ങള് അതേപോലെ തന്നെ അവിടെ നമ്മളെ ഭാഗവതത്തിലെ നമ്മൾ 14 ലോകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതേ രീതിയിലാണ് ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞാല് അവിടെ നമ്മളിപ്പോ വൈകുണ്ഠം പോലെ തന്നെയാണ് ആ കൺസ്ട്രക്ഷൻ തന്നെ. പുറത്ത് നമ്മളെ ജയവിജയന്മാര് അവരെ വലിയ ഹൈറ്റിലുള്ള ഒരു പ്രതിമ, 2 പ്രതിമകൾ അതിന്റെ കംപ്ലീറ്റ് ആയി. അതിന്റെ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വൈകുണ്ഠത്തിലേക്ക് നമ്മളെങ്ങനെ കടക്കുമ്പോഴുള്ള ലോകം എങ്ങനെയായിരിക്കും അങ്ങനത്തെ ഒരു പ്രസന്റേഷൻ ആണ് ശരിക്കും അവിടെ നടക്കുന്നത്. അവിടുത്തെ ഓരോ വർക്കുകൾ അവരൊക്കെ വളരെ മൈന്യൂട്ടായിട്ടാണ് ആ വർക്കുകൾ. 3D പെയിന്റിംഗ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ വർക്കുകളൊക്കെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കണം. അവിടുത്തെ അലങ്കരിക്കേണ്ട വസ്തുക്കൾ അതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ഒരു 2 വർഷത്തിനുള്ളിൽ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും ആ ക്ഷേത്രം വരുന്നത്. അങ്ങനെ പല ക്ഷേത്രങ്ങളും വലിയ വലിയ ക്ഷേത്രങ്ങൾ നമുക്കറിയാം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇസ്കോന്റെ പല സ്ഥലങ്ങളിലായിട്ടും. അപ്പൊ അത് പറഞ്ഞ പോയിന്റ് എടുത്ത് പറഞ്ഞത് ഭഗവാനെ സേവനം നമ്മൾ ചെയ്യണം. ഒരു രാജാവാണ്. രാജാവിന് എന്താ പറഞ്ഞത്? രാജകൊട്ടാരങ്ങൾ പോലെ തന്നെയാണ്. സാധാരണ കൊട്ടാരം പോലെയല്ല. കാരണം വിഗ്രഹം നടത്തേണ്ടത് മഹാരാജാവിനെ പരിചാരം ചെയ്യുന്ന പരിചരണം പോലെ ആയിരിക്കണം. ഇതാണ് അതിന്റെ കാരണം. അതിനോട് ബന്ധപ്പെട്ട് പല കാരണങ്ങളുണ്ട്. ഓക്കെ, അടുത്തത് പാട്ടുപാടലാണ്. അടുത്തത് പാട്ടുപാടൽ അല്ലേ? ഭഗവാൻ മഹിമയെ സ്തുതിച്ച് പാടുന്നു. തീർച്ചയായും ഭഗവാന്റെ ലോകത്ത് ഉയർത്തപ്പെടും.
ഭഗവാന്റെ ലോകത്ത് ഉയർത്തപ്പെടുന്ന പറയുന്നത്. അതായത് ലിംഗപുരാണം. എത്ര പുരാണങ്ങളാണ് നമ്മൾ കവർ ചെയ്ത് പോണത്? അതിന് ഭവിഷ്യപുരാണം, ലിംഗപുരാണം, പിന്നെ സ്കന്ദപുരാണം, ഭാഗവതം, അങ്ങനെ അനവധി പുരാണങ്ങൾ. എല്ലാ പുരാണങ്ങളിലും രൂപഗോസ്വാമി എന്താ പറയുന്നത്? രൂപഗോസ്വാമി പറയുന്നത് ഒരേ പോയിന്റ്. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയാണ് മെയിൻ, നമുക്കറിയാം. ചൈതന്യ മഹാപ്രഭുന്റെ ഏറ്റവും വലിയ ശിഷ്യന്മാരും നമുക്ക് പറയാം. പിന്നെ അതേപോലെ തന്നെ ജീവഗോസ്വാമി ഉണ്ട്. ജീവഗോസ്വാമിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനും ഡേഞ്ചറസ് ആണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അതിനൊരു ചെറിയതാ. രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും അവിടെ എല്ലായിടത്തും പല സ്ഥലത്തും പല സമയത്തും പല രീതിയിലുള്ള വ്യക്തിത്വങ്ങൾ ഉണ്ടാവില്ലല്ലോ. ഞാനാണ്, എനിക്ക് അറിവ് കൂടുതലുണ്ട് ആത്മീയ ലെവലിൽ തന്നെ, അല്ലെങ്കിൽ ഗ്രന്ഥപാരായണത്തിന്. അപ്പൊ ഞാനാണ് ഏറ്റവും വലിയ പറഞ്ഞ ഒരു ഉദ്യാനം ഉണ്ടായിരുന്നു, ഒരു സമ്മതിച്ചു കൊടുക്കും. പക്ഷെ ആള് തിരിഞ്ഞ് ലാസ്റ്റ് ജീവഗോസ്വാമിയുടെ അടുത്ത് എത്തുന്നതും ജീവഗോസ്വാമി അയാളെ പെട്ടെന്ന് വളരെ സെക്കൻഡോടുകൂടി തോൽപ്പിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല ഗ്രന്ഥങ്ങളും, വലിയ വലിയ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള വ്യക്തിയാണ് ജീവഗോസ്വാമി. അത് അവന്റെ നമ്മൾ വല്ലപ്പോഴും ഇങ്ങനത്തെ ബുക്കുകൾ കിട്ടണമെങ്കിൽ വായിച്ചു നോക്കണം. ശരിക്കും ഗോസ്വാമിയുള്ള കഥകൾ ഒക്കെ നമുക്ക് വളരെയധികം ഭയങ്കര ഫീൽ ചെയ്യും. അതുപോലെ തന്നെ പിന്നെ പറയാൻ ഹരേ കൃഷ്ണ. ശരി, അപ്പൊ പാട്ടുപാടല് വളരെ ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞു. ലിംഗപുരാണത്തിലൊക്കെ അതിനെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്തത് ഏതാണ്? സങ്കീർത്തനം അല്ലെ? ആ, ഭഗവാന്റെ ലീലാവിലാസം, ഗുണഗണങ്ങൾ, രൂപം തുടങ്ങിയവയെ കുറിച്ച് ഉറക്കെ പാടുമ്പോൾ അത് സങ്കീർത്തനമായി. സംഘം ചേർന്ന് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിനും സങ്കീർത്തനം എന്ന് പറയും. സങ്കീർത്തനം അല്ലെ? നമ്മൾ സംഘം ചേർന്നിട്ട് മാക്സിമം ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം എന്നാ പറയുന്നത് ബേസിക് ആയിട്ട്. അതിന് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യണതും 10 പേരായിട്ട് ഒരു കാര്യം ചെയ്യണതോ അത് അതിന്റെ എഫക്റ്റ് കൂടും. അതാണ് നമ്മൾ ഒരേ ടൈമിൽ തന്നെ നമ്മൾ നാമം ജപിക്കുമ്പോൾ തന്നെ എല്ലാവരോടും ഒന്നിച്ച് ജപിക്കാൻ പറയുന്നതും നമുക്കറിയാം. കാലത്ത് സമയത്ത് ഓരോ സമയത്ത് ക്ഷേത്രങ്ങളിലൊക്കെ ഓരോ ടൈമിംഗ് ഒക്കെ സെറ്റ് ചെയ്യണത് അതാണ്. നമ്മൾ ഒന്നിച്ച് എല്ലാവരും കൂടെ ഒരു കാര്യം ചിന്തിക്കുകയാണ്, അതവിടെ നടന്നിരിക്കും. അതാണ് അതിന് ആചാര്യന്മാര് സത്യം നുണ പറയില്ല, അഥവാ നുണ പറഞ്ഞാൽ സത്യമായി മാറും. അതാണ് അവരെ പറ്റിയത്. അതാണ് അതേപോലെ തന്നെ ഭഗവാന്റെ കാര്യങ്ങള് നമ്മളെ ഒരുമിച്ച് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമായി മാറും. അതുകൊണ്ട് നമ്മൾ ആ സംഘത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ്, അത്രയും പവർഫുൾ ആണ് സങ്കീർത്തനം എന്ന് പറയുന്നത്. അതാണ് പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ എവിടെ പോയാലും സങ്കീർത്തനത്തിന് വളരെ ഇമ്പോർട്ടൻ്റ്. എല്ലാവരും ഒന്നിച്ച് ഹരേ കൃഷ്ണ, വളരെ സിമ്പിൾ ആയിട്ടുള്ള മന്ത്രമാണ്, വളരെ കോംപ്ലിക്കേറ്റഡും അല്ല. അതിൽ തന്നെ പല ട്യൂണുകളിൽ പലരും പാടുന്നു മാത്രമേ ഉള്ളൂ. സത്യത്തിൽ അത് നല്ല ഹരേ കൃഷ്ണയാണ്. നമ്മുടെ അമ്പലത്തില് ഒരു മാസം അഖണ്ഡനാമം 7 മണി തൊട്ട് രാത്രി 7 മണി വരെ. അഖണ്ഡനാമ യജ്ഞം. ഓക്കെ ഓക്കെ. അത് പല ക്ഷേത്രങ്ങളിലും നടക്കുന്നതാണ്. അതാണ് ചെയ്യണമെന്ന് പറയുന്നത്. അതിലൊക്കെ നമ്മൾ പങ്കെടുക്കണം എന്നാ പറയുന്നത് ബേസിക് ആയിട്ട്. കാരണം അതിന്റെ ബെനിഫിറ്റ്സ്. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. ജപം, അടുത്ത ജപമാണ് പ്രൊഫസർ. ജപം. ഓക്കെ, അടുത്ത ജപം. ഓക്കെ, പറഞ്ഞോളൂ. ജപത്തിനെ പറ്റി എന്താ പറഞ്ഞത്? ഒരു മന്ത്രമോ സ്തുതിഗീതമോ നിശബ്ദം ചൊല്ലുന്നതിനെയാണ് ജപം എന്ന് പറയുന്നത്. അതേ മന്ത്രം ഉറക്കെ ചൊല്ലിയാൽ സങ്കീർത്തനമായി. ഓക്കെ, നിശബ്ദമായിട്ട് ചൊല്ലണം അല്ലേ? അതെ, ഉറക്കെ ചൊല്ലിയ സങ്കീർത്തനം, പതുക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ ജപമായി. ഓക്കെ, അടുത്തത് സമർപ്പണം. പിന്നെ സമർപ്പണം. ഞാൻ ഡീറ്റെയിൽസ് കാര്യമായിട്ട് എഴുതിയിട്ടില്ല. സമർപ്പണത്രേ ഉള്ളൂ. കാരണം എന്താണ്? ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പണം ചെയ്യുന്നതിന് പത്മപുരാണത്തിൽ ചില പരാമർശങ്ങളുണ്ട്. അപ്പൊ സമർപ്പണം ചെയ്യാം നമ്മള് എല്ലാതും, നമ്മൾക്കുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ. 3 തരത്തിലുണ്ടെന്നുണ്ട്. 3 തരത്തിലുണ്ടെന്നുണ്ട്. അതിൽ 3 തരത്തിലുണ്ട്. 3 തരത്തിലുണ്ട്. ലാസ്റ്റാണ് ലാലസമായി എന്ന് പറഞ്ഞത് സമ്പൂർണ്ണ ഘട്ടം. അവിടെ നിന്നാണ് നമ്മൾ എത്തേണ്ടത്. അതിലേക്കാണ്. അതാണ് സമർപ്പണം എന്ന് പറഞ്ഞത്. പരിപൂർണത എന്ന് പറഞ്ഞാൽ അതാണ്. സമ്പൂർണ്ണ ഘട്ടം എന്ന് പറഞ്ഞത് ലാസ്റ്റ് പരിപൂർണതയിൽ എത്താം നമ്മൾ. ഓക്കെ, അടുത്തത് പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടൽ. ഓക്കെ, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ പാടൽ അല്ലെ? കാരണം നമുക്കറിയാം എല്ലാ ഗ്രന്ഥങ്ങളിലും, ഭഗവദ്ഗീതയിലായാലും ഉപനിഷത്തിലായാലും ഭാഗവതത്തിലായാലും ഭഗവാനെ ഇങ്ങനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ശ്ലോകങ്ങൾ തന്നെയുണ്ട്, മന്ത്രങ്ങൾ തന്നെയുണ്ട്. അത് നമ്മൾ ചൊല്ലണം എന്നാ പറയുന്നത്. ഭഗവത് സ്തോത്രങ്ങൾ കൊണ്ട് അലങ്കൃതമായ നാവുള്ള ഭക്തന്മാരെ മഹർഷിമാരും മറ്റു പുണ്യാത്മാക്കളും ആദരിച്ചിരുന്നു. ഇത്തരം ഭക്തന്മാർ ദേവന്മാർക്ക് പോലും ആരാധ്യരാണ്. കാരണം അവര് അത്രയും നമ്മൾ ചൊല്ലുമ്പോൾ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല്, അത് ഞാൻ പറഞ്ഞതാ തന്നെ, നമുക്ക് അതിനുള്ള കഴിവ് ഭഗവാൻ തന്നിട്ടുണ്ടെങ്കിൽ പലർക്കും പല രീതിയിലുള്ള കഴിവാണ് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. ചിലർക്ക് ധനം കൊടുത്തിട്ടുണ്ടാവും, ചിലർക്ക് വിദ്യ കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ സംഗീതം കൊടുത്തിട്ടുണ്ടാവും, ചിലപ്പോൾ വേറെ രീതിയിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ കൊടുത്തത് എന്തിനും നമ്മൾ മനസ്സിലാക്കാം. അത് കുറച്ചെങ്കിലും ഭഗവാന് വേണ്ടി നമ്മൾ ഉപയോഗിക്കാം, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അതാണ് പറഞ്ഞത്. അപ്പൊ അത്ര കഴിവുള്ളവരുണ്ടെങ്കിൽ, സംഗീതത്തിൽ കഴിവുള്ളവരുണ്ടെങ്കിൽ
നമ്മളത് ഭഗവാന്റെ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കണം. അത് പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തന്മാർ പാടിയിട്ടുള്ള എഴുതിയിട്ടുള്ള അതായിരിക്കണം നമ്മൾ കൂടുതലും ചൊല്ലേണ്ടത്. ഇപ്പൊ നമ്മളെ സാധാരണ രീതിയിൽ നമ്മളെ പല സിനിമ പാട്ടുകൾ ഉണ്ടല്ലോ, നമ്മൾ അതിന് തെറ്റെന്നല്ല പറയണത്. അപ്പൊ അതിനേലും ബെറ്റർ എപ്പോഴും പറയേണ്ടത് ഇതേപോലെ തന്നെ ഭക്തന്മാർ രചിച്ചതായിരിക്കും നമ്മൾ കൂടുതൽ ഉപയോഗിക്കേണ്ടത്. കാരണം അവബോധം, ഞാൻ ഇന്നലെയും പറഞ്ഞതല്ലേ, അവബോധം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നമ്മൾ രചിക്കുന്ന സമയത്ത്. ഇപ്പൊ പലരും പല രീതിയിലായിരിക്കും, ചിലപ്പോ അവരെ ജീവിതത്തിന് വേണ്ടി ചെയ്യുന്നതായിരിക്കാം അപ്പൊ ഇവിടെ വരുമ്പോഴോ ഭക്തന്മാര് അല്ലെങ്കിൽ ആചാര്യന്മാര് വേണ്ടി അവര് ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അങ്ങനത്തത് ആണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കേണ്ടത്. മറ്റത് നമ്മള് അവോയ്ഡ് ചെയ്യാം കൂടുതലും അത്, കാരണം അതിനധികം പ്രൊമോട്ട് ചെയ്യാണ്ട് ഇപ്പൊ നിവൃത്തിയില്ലേ ഓക്കെ സാധാരണ ബെറ്റർ ആണ്, അത് വേറെ ജനറൽ അല്ലാതും ഭഗവാന്റെ കാര്യമാണ്. എന്നിരുന്നാലും പ്രയോറിറ്റി നമ്മൾ കൊടുക്കണം. അതാണ് പറഞ്ഞത്, ഇതിനു മുന്നേ പറഞ്ഞത് നമ്മളെ മന്ത്രങ്ങൾ ഇതിലുണ്ട്. നമുക്ക് ഇഷ്ടത്തിന് മന്ത്രങ്ങൾ, ഭഗവാനെ സ്തുതിക്കേണ്ട മന്ത്രങ്ങളൊക്കെ പലപ്പോഴും ഈ മന്ത്രങ്ങളിൽ തന്നെ കുറച്ച് അവർ അങ്ങോട്ടും കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ടാണ് അവരവരുടെ രീതിയിൽ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ മന്ത്രങ്ങൾ കറക്റ്റ് ഒറിജിനൽ ഫോമിലുള്ള മന്ത്രങ്ങൾ ഉള്ളപ്പോ ആ മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് ഭഗവാനെ സ്തുതിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലെ ആചാര്യന്മാര് എഴുതിയിട്ടുള്ള മന്ത്രങ്ങൾ പലത്, ഇപ്പൊ ഗീതഗോവിന്ദം ഇതൊക്കെ അത് തന്നെയാണ് ശരിക്കും അല്ലെ. നാരായണ കവചം ഏത് തന്നെയല്ല, അതൊക്കെ നമ്മൾ ഭഗവാനെ സ്തുതിക്കാൻ വേണ്ടി ആ സ്തോത്രങ്ങള് നമ്മൾ പാടാൻ നമ്മൾ ശ്രമിക്കണം എന്നാ പറഞ്ഞു. നമുക്ക് മുഴുവനും കഴിവില്ലെങ്കിൽ ഉള്ള കഴിവ് വെച്ചെങ്കിലും ഭഗവാൻ അറിയാം നമ്മളെ കഴിവ്. അപ്പൊ പിന്നെ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കണം. നമ്മൾ എല്ലാതും സമർപ്പണമാണ് ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് പ്രസാദ ഭക്ഷണം. ആദരപൂർവ്വം നിത്യേന ഭഗവത് പ്രസാദം കഴിക്കുകയും ചരണതീർത്ഥം കുടിക്കുകയും ചെയ്യുന്ന ഭക്തൻ 1000 യാഗം നടത്തുന്നതിന് തുല്യമായ ഫലം നേടുന്നു എന്നാണ് പത്മപുരാണം പറയുന്നത്. പ്രസാദത്തെ പറ്റി പറഞ്ഞത്, പ്രസാദത്തിന്റെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിരുന്നില്ല, നമ്മൾ പറയാൻ ചെയ്ത അവബോധം, ഇതിലും അവബോധം ഉണ്ട് അല്ലെ. നമ്മൾ ഭഗവാന് കൊടുക്കുമ്പോൾ, ഭഗവാന് രുചിക്കുമ്പോൾ അത് ആത്മീയമായിട്ട് മാറി അതിന്റെ പിറകിലുള്ള എല്ലാ പാപകർമ്മങ്ങളും മാറിപ്പോവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു ഭക്ഷണത്തിന്റെ ഒരു വറ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ എന്തെങ്കിലും ഒരു അംശം അതിന്റെ പിറകില് പല കർമ്മങ്ങൾ ഉണ്ടാവും, മനസ്സിലായി. അപ്പൊ ആ കർമ്മങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അല്ല, ആത്മീയ രീതിയിൽ പറഞ്ഞ് ഭഗവാൻ പൂജിച്ചത് അത് പ്രസാദമായി തീർന്നു. വേറെ രീതിയിൽ പറഞ്ഞ അവബോധം അത് വളരെയധികം അതിനെ ബാധിച്ചിരിക്കും. അപ്പൊ അവബോധം നമ്മളിൽ ഏൽക്കില്ല. അപ്പൊ അത് ഞാൻ ഇന്നലെ അത് വെള്ളത്തിന്റെ ഉദാഹരണത്തിന് പറഞ്ഞത്, വെള്ളം. കാരണം അതൊക്കെ നമ്മളെ എഫക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പ്രസാദം ഭക്ഷിക്കണം, അത് നമ്മൾ പരിശ്രമിക്കുക. അപ്പൊ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഭഗവാൻ എന്തെങ്കിലും നമ്മൾ നിവേദിച്ചിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഫലം. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന വാഷ് ബേസിൻ അടക്കം ശ്രദ്ധിക്കണം. കാരണം ആ വാഷ് ബേസിനിൽ ആ ഭഗവാന്റെ പാത്രം കഴുകുക, മറ്റത് മിക്സ് ചെയ്യുക, അങ്ങനൊന്നും നമ്മൾ വളരെ എല്ലാത് കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഭഗവാന്റെ കാര്യം. അതാണ് ഭഗവാൻ അതിന് മുന്നേ പറഞ്ഞതാണ്, ഭഗവാന് രാജാവാണ്, അതേ രീതിയിൽ തന്നെ കാണണം. അതാണ് ആ ക്ഷേത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങളും ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ചരണാമൃതപാനം. ഭഗവാന്റെ വിഗ്രഹത്തിൽ അഭിഷേകം നടത്തിയ ജലം ശേഖരിക്കുന്നതാണ് ചരണാമൃതം. പൂക്കളും ചന്ദനം, പനിനീര് തുടങ്ങിയ വാസനദ്രവ്യങ്ങളും കൊണ്ട് സൗരഭ്യമുള്ളതാക്കി തീർത്ത ജലം ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ കൂടി വഴി വീഴുന്നത് ശേഖരിച്ച് പുളിയില്ലാത്ത തൈരുമായി കലർത്തി അങ്ങനെ കഴിക്കുന്നതാണ് നമ്മുടെ ചരണാമൃതം. അപ്പൊ പല ക്ഷേത്രങ്ങളും പല രീതിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഇസ്കോന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്, അവിടെ തൈരും കൂടി ചേർക്കും. പിന്നെ വാസനദ്രവ്യങ്ങൾ, പനിനീരും ഭഗവാൻ അഭിഷേകം ചെയ്തത് അതാണ് ഉദ്ദേശിക്കുന്നത്, അതാണ് ചരണാമൃതം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് വിഗ്രഹത്തിൽ അർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പൂക്കളും മണക്കൽ. അത് ഭൗതിക മാലിന്യങ്ങളെ വിഷവേഗത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന്റെ അതെ. കാരണം നമ്മൾ ഭഗവാനെ അർപ്പിച്ചത് എന്താണ്, വസ്തുക്കളായാലും പൂക്കളാണെങ്കിലും നമ്മളത് മണക്കണം. ഭഗവാനെ അർപ്പിച്ചിട്ടുള്ള കാര്യമാണ്, അത് നമ്മൾ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പുരാണങ്ങളിൽ അതിന്റെ കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതാണ് അതിൽ പറഞ്ഞു, അത് വിഷം ബാധിച്ച പോലെ അതൊക്കെ മാറ്റിക്കളയും എന്നുള്ള രീതിയിൽ പറഞ്ഞു തരണം നമുക്ക്. പിന്നെ അത് വിഗ്രഹ സ്പർശം അല്ലെ, അതല്ലേ വിഗ്രഹ സ്പർശം അല്ലേ? വിഗ്രഹസ്പർശം എന്ന് പറഞ്ഞത് വളരെ പരിശുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനനുസരിച്ച് നമ്മൾ എല്ലാത്തിനും ചെന്ന് കെട്ടിപ്പിടിക്കാന്നല്ല. നമ്മളത് ജനറലായിട്ട് നമ്മൾ നോട്ടീസ് ചെയ്യുന്ന നോർത്ത് ഇന്ത്യൻസ് അങ്ങനെ ചെയ്യുന്നതാണ്. അത് അവര് സത്യം പറഞ്ഞ പ്രേമഭക്തിയിൽ വരുന്നതാണ്.
പക്ഷെ എന്നിട്ടിരുന്നാലും നമ്മളെ പരിശുദ്ധി വേണം എന്നാണ് അതിന് ബേസിക് ആയിട്ട് പറഞ്ഞു തരുന്നത്. പരിശുദ്ധി ഇല്ലാതെ നമ്മൾ അത് ചെയ്യരുത്. എല്ലാവരും ചെയ്യണം, ഞാനും ചെന്ന് ഭഗവാനെ കെട്ടിപ്പിടിക്കാൻ അല്ലെങ്കിൽ വേറെ കാര്യത്തിന് നമ്മൾ നിൽക്കരുത്. കാരണം അത്രയും പരിശുദ്ധിയാണ്. എല്ലാവരും അത്രയും പരിശുദ്ധിയായിട്ട് ചെയ്തിട്ട് നമ്മൾ പരിശുദ്ധി ഇല്ലാണ്ട് ചെന്നിട്ട് അത് ചെയ്യാൻ പാടില്ല. അതാണ് പറഞ്ഞത്. വിഗ്രഹത്തെ അങ്ങനത്തെ പരിശുദ്ധി ആയി കഴിഞ്ഞാൽ വളരെയധികം ബെറ്റർ ആണ്. അതാണ് അത് പറഞ്ഞത്. ഭക്തിയുത ആൾക്ക് മാത്രമേ കൃഷ്ണബോധത്തിൽ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്ക് മാത്രമേ ഭഗവാന്റെ ദേഹമായ വിഗ്രഹത്തെ ഭഗവാന്റെ ദേഹമാണത്, ആ ദേഹത്തെ സ്പർശിപ്പിക്കാൻ അവകാശമുള്ളൂ. അത്രയും നമ്മൾ പരിശുദ്ധമായിട്ടുണ്ട്. നമ്മൾ തന്നെ എല്ലാവരെയും പിടിച്ച് ശ്രീകോവിൽ കയറ്റൂല അല്ലെ? അപ്പൊ അതിന് തന്നെ സമരം നടക്കണം പല സ്ഥിതിയിൽ. ശ്രീകോവിൽ കോറ്റായത്തിന് വേറെ ഒന്നും ഉണ്ടല്ല, പരിശുദ്ധി ആയിരിക്കണം, അത്രേ ഉള്ളൂ വേറെ. അപ്പൊ ആ പരിശുദ്ധി ഉള്ള വ്യക്തികൾക്ക് മാത്രമേ ഭഗവാനെ, അങ്ങനെ പരിശുദ്ധി കിട്ടിയ ആൾക്ക് ഭഗവാനെ തൊടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളെ സംബന്ധിച്ച് എല്ലാ ജന്മം സാഫല്യമായി കഴിഞ്ഞു. അപ്പൊ അതിനൊരു ഭാഗ്യം വേണം, അതിനുവേണ്ടി നമ്മൾ വർക്ക് ചെയ്യണം. വിഗ്രഹ ദർശനം. വിഗ്രഹ ദർശനം അല്ലെ? വിഗ്രഹത്തെ ദർശിക്കേണ്ട കാര്യം വരാഹപുരാണത്തിൽ പറയുന്ന ഒരു കഥയുണ്ട്, പറയണം. അതെ, വരാഹപുരാണത്തിൽ എന്താ പറഞ്ഞത്? യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. വസുന്ധരെ വൃന്ദാവൻ ഗോവിന്ദദേവന്റെ വിഗ്രഹം ദർശിക്കുന്നവൻ യമരാജന്റെ കോടതി കയറേണ്ടി വരില്ല. അതിനെപ്പറ്റി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. കാരണം വിഗ്രഹം ദർശിക്കുക, അത് നമ്മൾ എന്തിനാണ് അവിടെ പോണത്? ഭഗവാനെ കാണാനല്ലേ. അപ്പൊ ഭഗവാനല്ല അവിടെ ഉള്ളത് അല്ലെ? നമ്മൾ ക്ഷേത്രത്തിൽ പോണ എന്തിനാണ്? നമ്മൾ ഭഗവാനെ കാണാനാണ് അല്ലെ? അപ്പൊ ഭഗവാൻ തന്നെയല്ലേ അത്, മനസ്സിലായേ? ആ അവസ്ഥയിലേക്ക് നമ്മ എത്തണം. അപ്പൊ അവിടെ ഇരിക്കുന്ന ഭഗവാൻ ആരെ കാണാനിരിക്കുന്നത്? ഭക്തരെ കാണാനിരിക്കുന്നത് അല്ലേ? ഭഗവാൻ ഭക്തരെ കാണാനും ഭക്തൻ ഭഗവാനെ കാണാനാണ് പോണത്. അതാണ് ആ പ്രത്യേകത. അതാണ് വിഗ്രഹ ദർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മ ആ അവസ്ഥയത്തേക്ക് ഇന്നലെ തന്നെ 2-3 മാതാജിമാര് പറഞ്ഞത് അവിടുത്തെ ഓരോ കാര്യങ്ങൾ നമുക്ക് ഉണ്ടായ അനുഭവങ്ങളൊക്കെ അല്ലെ? അതാണ് ഭഗവാൻ ഭക്തനെ കാണാൻ വേണ്ടി ഇരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും വേണ്ടി അത് മാറ്റി കൊടുക്കും. ഭഗവാന് ഭക്തനെ മാത്രം കണ്ടാൽ മതി. അതാണ് നമ്മൾ പറയാറ്, ഭക്തന്മാരെ പിറകിലായിരിക്കണം നമ്മൾ പോണ്ടെന്ന് പറയുന്നത്. കാരണം ഭക്തനെ കാണാൻ ഭഗവാൻ നിൽക്കും, എല്ലാ വഴികളും ശരിയാക്കി കൊടുക്കും. അപ്പൊ നമ്മളോ അതിന്റെ പിറകെ നമ്മളും പോവാം. അപ്പൊ നമുക്കും ചാൻസ് കിട്ടും. അതിനെപ്പോഴും നമ്മൾ ആചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുന്ന് പറയണതിന്റെ ഇന്റേണൽ മീനിങ്സ് ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലേ. നമ്മളത് ശ്രദ്ധിച്ചാലേ അറിയാം. നമ്മള് അങ്ങനത്തെ വളരെ ഭക്തന്മാരെ കൂടെ പോയി കഴിഞ്ഞാലേ നമുക്ക് ഇത്തിരി അല്പം ഭക്തി കുറവാണെങ്കിലും പല കാര്യങ്ങളും അവിടെ സെറ്റാവും. ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നോട്ടീസ് ചെയ്തോ, 100%. അവിടെ നമുക്ക് പല ദർശനങ്ങളും പല കാര്യങ്ങളും നമുക്ക് കിട്ടും. അതാണ് വിഗ്രഹ ദർശനത്തിന്റെ കാര്യമാണ് അവിടെ. പിന്നെ യമരാജന് പോലെ അവിടെ യാതൊരു റോളും ഇല്ല. ഹരേ കൃഷ്ണ. അടുത്തത് ആരതി ദർശനവും ഉത്സവാഘോഷങ്ങളും. ആരതി നടക്കുമ്പോൾ ഭഗവാന്റെ മുഖം കാണുന്നവന്റെ സഹസ്രാബ്ദങ്ങളായി ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളെ എല്ലാം ഫലം അതോടെ തീരും. പാപങ്ങളുടെയെല്ലാം ബ്രഹ്മഹത്യാ പാപം പോലും അതോടെ നശിക്കുമെന്ന് സ്കന്ദപുരാണത്തിൽ പറയും. സ്കന്ദപുരാണത്തിൽ പറയണം അല്ലെ? ആരതി ഉള്ളപ്പോൾ നമ്മള് ഭഗവാനെ ദർശിക്കാൻ ശ്രമിക്കണം. ഉത്സവാഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കണം. അത് ശ്രീരാമ ജയന്തി ആയാലും അതിൽ കൃഷ്ണന്റെ ജയന്തി ആയാലും അല്ലെങ്കിൽ മറ്റുള്ള ആഘോഷങ്ങൾ, വൈഷ്ണവരുടെ ജന്മദിനം, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ ശ്രമിക്കണം എപ്പോഴും. അതൊക്കെ നമ്മളെ ഇതിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും, ഏത് ഭക്തിയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പറയുന്നത്. ഓക്കെ, അടുത്തത് ഹരേ കൃഷ്ണ. നമുക്ക് എത്ര 10ാമത്തെ അല്ലേ? ഹരേ കൃഷ്ണ പ്രഭുജി. ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വീഡിയോ ഓൺ ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് അപ്പൊ പറയാതിരുന്നത്. ഓക്കെ, 10 വായിച്ചോളൂ മാതാജി. കൃഷ്ണാവബോധത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം. ഹരേ കൃഷ്ണ. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തിയുപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. ശ്രവണത്തിനെ പറ്റിയല്ല ആദ്യത്തെ ചോദ്യം? ശ്രവണത്തിന്റെ പ്രാധാന്യം. ശ്രവണത്തിന്റെ പ്രാധാന്യം ഒന്നുകൂടെ പറഞ്ഞേ. ഭ്രഷ്ടാത്മാക്കളുടെ ഹൃദയത്തെ ശുചിയാക്കാൻ ഇത് സഹായിക്കുന്നു. അതോടെ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തിയുപാസനയിൽ പ്രവേശിക്കാനും കൃഷ്ണാവബോധം എന്തെന്നറിയാനും കഴിവുണ്ടാകുന്നു. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ അതിൽ മെയിൻ ആയിട്ട് പറഞ്ഞ എന്താണ്? കേൾവിയുടെ അതീന്ദ്രചലനം സ്വീകരിക്കും, ചെവികൾ, അതായത് ഹൃദയം ശുദ്ധീകരിക്കുക അല്ലെ? നമ്മളെ ഹൃദയം ശുചീകരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രവണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഓക്കെ, അടുത്തത് സ്മരണം എന്നാൽ എന്താണ്?
ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. എങ്ങനെങ്കിലും, അല്ലാതെ അതിന് വലിയ കണ്ടീഷൻസ് ഒന്നുമില്ല. എങ്ങനെയായാലും നമ്മുടെ ലക്ഷ്യം ഭഗവാനെ സ്മരിക്കാന്നും. ഏത് മാർഗം എടുത്താലും കുഴപ്പമില്ല, ഭഗവാനെ സ്മരണത്തിലേക്ക് നമ്മൾ എത്തണം. ഓക്കെ, അടുത്തത്. മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവന് എന്ത് സംഭവിക്കുന്നു? മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവർ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തരാക്കപ്പെടുന്നു. അപ്പൊ അതാണ്, അത് നമ്മള് ആ സ്മരണയ്ക്ക് കടക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറച്ച് പ്രാക്ടീസും കൂടെ ചെയ്യണം അല്ലെ നമ്മള്. എന്നാലേ നമുക്ക് മരണസമയത്ത് നമുക്ക് സ്മരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മരണസമയത്ത് നമ്മൾ സ്മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിന്നാണ് പറഞ്ഞത്? ഈ ഭൗതിക ലോകത്ത് നിന്ന് അല്ലേ, ഭഗവാന്റെ ലോകത്തിലേക്ക് നമ്മൾ കടക്കും. ഓക്കെ, അടുത്തത്. ധ്യാനം എന്നാൽ എന്താണ്? ധ്യാനം അല്ലെ. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് ഉപാസന, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാതും ഭഗവാന്റെ രൂപ, ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേനയെ കുറിച്ച് ചിന്തയിൽ മാത്രം മനസ്സിന് വ്യാപരിക്കുക. അതായത് നമ്മൾ ഇന്ദ്രിയങ്ങളെ എല്ലാതും ഭഗവാനിലേക്ക് അർപ്പിക്കുക, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിൽ മെയിൻ ആയിട്ടുള്ള ഇന്ദ്രിയാണ് ഏതാണ്? നമ്മളെ മനസ്സ് അല്ലെ. മനസ്സിലേക്ക് ഭഗവാനെ കൊണ്ടുവരിക. ഏത് സമയത്തും ഭഗവാന്റെ രൂപഗുണം, അദ്ദേഹത്തിന് പ്രത്യേകം ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക. മനസ്സിന് ഏറ്റവും ഡേഞ്ചറസ് ഉള്ളു. അഞ്ചിന്ദ്രിയങ്ങളല്ല പറഞ്ഞ, ആറാമത്തെ ഇന്ദ്രിയാണ് നമുക്കറിയാം മനസ്സെന്ന് പറഞ്ഞ അല്ലെ. ആറാമത്തെ ഇന്ദ്രിയാണ് ഏറ്റവും ഡേഞ്ചറസ്. ഈ ആറാമത്തെ ഇന്ദ്രിയത്തിനെ നമ്മൾ എങ്ങോട്ട് കൊണ്ടുപോകണത്? ഭഗവാന്റെ ചിന്തയിലേക്ക് കൊണ്ടുപോവാം. അപ്പോഴാണ് അതിനെ ധ്യാനം എന്ന് പറയുന്നത്. ഓക്കെ, നരസിംഹ പുരാണത്തിൽ ധ്യാനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്നും മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മനസ്സിലെ സ്മരണ ധ്യാനം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത തെറ്റുകൾക്ക് അവിടെ സ്ഥാനമില്ല, അതടക്കം മാറിപ്പോകുന്ന പറയുന്നത്. നരസിംഹ പുരാണത്തിൽ പറയാണ്. എത്ര പുരാണങ്ങൾ നോക്കിയാൽ, ഞാൻ എപ്പോഴും പറയാറുള്ളതിന്, എത്ര പുരാണങ്ങളാണ് കോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ പറ്റും ഇത്ര പുരാണങ്ങൾ. 18 പുരാണമാണ് നമുക്കറിയാം മെയിൻ ആയിട്ടുള്ള പുരാണങ്ങൾ. ഇപ്പൊ നമുക്ക് തന്നെ തോന്നുന്ന ഒരു 10-12 പുരാണം ഇപ്പൊ തന്നെ കോട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് പുരാണം എന്താണെന്ന് നമുക്ക്, ഓരോ പുരാണത്തിൽ എന്താണ് അതിന്റെ കണ്ടന്റ് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. ബേസിക് ആയിട്ട് എല്ലാതും ഭഗവാനിലേക്ക് തന്നെയാണ് എല്ലാ പുരാണങ്ങളും കൊണ്ടുപോകുന്നത്. ചിലപ്പോ നമുക്കറിയാം ചില പുരാണങ്ങൾ മാത്രം മറ്റുള്ള ദേവത സങ്കല്പത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇപ്പൊ ശിവപുരാണം ഉണ്ട്, അതുപോലെ തന്നെ ഭഗവത് മഹാത്മ്യം, രണ്ടുപേരെ പുരാണം ഉണ്ടല്ലോ, ദേവിനെ സംബന്ധിച്ചിട്ടുള്ള 2 പുരാണങ്ങൾ ഓർമ്മയുണ്ട് ആരെങ്കിലും? ദേവി മഹാത്മ്യവും പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, ദേവി ഭാഗവതം. ഹരേകൃഷ്ണ. 2 എണ്ണം. അത് ദേവിനെ പറ്റിയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് അതില് പറയുന്നത്. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ മാക്സിമം നമ്മള് എല്ലാ പുരാണങ്ങളിലും ഭഗവാനിലേക്ക് തന്നെയാണ് കേന്ദ്രീകരിക്കുന്നത്. ഹരേകൃഷ്ണ. അതില് നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ശിവൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് അൾട്ടിമേറ്റ് നമുക്കറിയാം പരമഭക്തനാണെന്ന് നമുക്കറിയാം. അത് ശരിക്കും ശിവനെ ആരാധിക്കുന്നതിനെ പറ്റി പറയുമ്പോൾ ജനറൽ ആയിട്ട് പറയുന്നതാണ്, ശിവനെ ആരാധിക്കുന്നവര് എന്താ കുറച്ചും കൂടെ ഒരു പടി. കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം ശിവന്റെ പറയുക ഏറ്റവും കൂടുതൽ ആയിരുന്നുള്ളത് ഭൂതഗണങ്ങളാണ് അല്ലെ. ശിവന്റെ പറയുക നടക്കുന്നത് അല്ലെ, നമ്മളെ വിശ്വാസം അനുസരിച്ചല്ലേ ഭൂതഗണങ്ങളല്ലേ ഭൂതഗണങ്ങളാണ്. ഭൂതഗണങ്ങളുള്ള കുഴപ്പം എന്താണ്? അവർക്ക് മറ്റുള്ളവരിലും കുറച്ചും കൂടെ ആത്മീയത കുറവുള്ള വ്യക്തികളാണ് അല്ലെ. ജനറൽ ആയിട്ട് നമുക്ക് ചിന്തിച്ചാൽ അറിയാം അല്ലെ, അവർക്ക് കുറച്ചും കൂടി കുറവാണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനകത്ത് അപ്പൊ നമ്മൾ അങ്ങനെയാണെങ്കിൽ, നമ്മളെ ചിന്താഗതി കുറച്ച് കുറവാണെങ്കിൽ നമ്മൾ ശിവന്റെ പിറകിലേക്ക് പോകുന്നു ജനറൽ ആയിട്ട് പറയുമ്പോ. തമോ ഗുണത്തിന്റെ അധിപൻ ഭഗവാൻ തമോ ഗുണത്തിലല്ല, അത് തെറ്റിദ്ധരിക്കരുത്. ഭഗവാൻ തമോ ഗുണത്തിലല്ല, പരമശിവൻ തമോ ഗുണത്തിലല്ല, തമോ ഗുണത്തിന്റെ അധിപൻ. അതായത് ആത്മാക്കളിൽ തന്നെ കുറച്ച് താഴ്ന്ന വിഭാഗക്കാരെ സംരക്ഷിക്കുന്നവർ എങ്ങനെ നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. അപ്പൊ ഫസ്റ്റ് ലെവല്, അതായത് ഭഗവാനിലേക്ക് എത്തുന്നതിന് മുന്നേ നമ്മൾ ഈ തലത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ടാവും. മനസ്സിലായ? അപ്പൊ അങ്ങനെയാണ് അത് ശിവപുരാണത്തിലും മറ്റുള്ള കാര്യങ്ങൾ. അതിന് നമ്മള് ഭൂതഗണങ്ങളാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം അവരെന്താ ഭഗവാന്റെ പരമശിവന്റെ പിറകിന് നടക്കുന്നവര്.
കാരണം അവരുടെ ലെവല് കുറച്ച് താഴെയാണ്, അതിന് പവർഫുൾ ആണ് അവരല്ലേ, അതൊക്കെ വേറെ കാര്യം. അപ്പൊ അതാണ് അതിന്റെ പോയിന്റിലേക്ക് കിടക്കുന്നത് അത്. ഓക്കെ, അടുത്തത് കഴിഞ്ഞല്ലേ അല്ലേ? ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഇതിലേക്ക് കിടക്കാം. 11ാമത്തെ അധ്യായം സമയമുണ്ടല്ലോ, 11ാമത്തെ അധ്യായത്തിലേക്ക് കിടക്കാം. ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ. ഹരേ കൃഷ്ണ. 11ാമത്തെ, അപ്പൊ നമുക്ക് ഞാൻ നാളെ ഇടാം ക്വസ്റ്റ്യൻസ്. ഒന്ന് അതൊന്ന് ഓർമ്മിപ്പിക്കണം കേട്ടാ. നമുക്ക് ഇതിലെ ക്വസ്റ്റ്യൻസ് ഒരു 10-30 ക്വസ്റ്റ്യൻസ് 1 തൊട്ട് 10 വരെയുള്ള നമുക്ക് കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ അത് മുഴുവൻ നമുക്ക് എക്സാമിന് പ്ലാൻ ചെയ്യണില്ല. ഒരു 30 ക്വസ്റ്റ്യൻ തരുന്നുണ്ട്, ഏകദേശം 25-30 വരെ ക്വസ്റ്റ്യൻസ്. അത് നമുക്ക് ഒരു ദിവസം ഡിസ്കസ് ചെയ്യാം. അതിന്റെ ബേസിൽ എക്സാം നടത്താം. അപ്പൊ 2 എക്സാം ഇതിൽ ഇതേപോലെ തന്നെ 1 തൊട്ട് 10 വരെ ഒരു എക്സാം, പിന്നെ 11 തൊട്ട് 19 വരെ ഒരു എക്സാം, 2 എക്സാം. ഇപ്പൊ നമ്മൾ 10 വരെയും കഴിഞ്ഞു. അപ്പൊ നാളെ ഞാൻ ക്വസ്റ്റ്യൻ ഇടാം 30ന്റെ. അപ്പൊ നാളെ നിങ്ങളൊന്ന് എഴുതി, നാളെ 2 ദിവസം എഴുതാൻ നോക്കാം അതിന്റെ ആൻസേഴ്സ് മുഴുവനും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദിവസം ഡിസ്കസ് ചെയ്യാം. പിന്നെ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് 1-2 ദിവസം കഴിഞ്ഞിട്ട് എക്സാം നടത്തും. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്തത് 11ാമത്തെ അധ്യായം, അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങൾ. നമുക്കിപ്പോ അതീന്ദ്രിയം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലായി തുടങ്ങിയല്ലേ? കാരണം ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമുള്ളത് ഭഗവാൻ. അത് വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാന് പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ മുഴുവനും ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ്. ഇന്ദ്രിയത്തിന്റെ അപ്പുറത്താണ് നമ്മൾ എന്താണ് ഭഗവാനെ സേവിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഇന്ദ്രിയം കൊണ്ടല്ല ശരിക്കും, ഉള്ളുകൊണ്ടല്ല നമ്മൾ ഭഗവാനെ വിളിക്കുക. അല്ല, അങ്ങനെയല്ല പറയാം, ഉള്ളുകൊണ്ട് വിളിക്കാന്നല്ല പറയാം, സാധാരണ ജനറലായിട്ട് പറയാം. ഇതാണ് ആ ഉള്ളു എന്ന് പറഞ്ഞതാണ് ഈ അതീന്ദ്രിയം. ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമാണ് ആ ഉള്ളു ഇരിക്കുന്നത്. കാരണം അതീന്ദ്രിയ സേവനത്തിന്റെ സ്വഭാവങ്ങളെ പറ്റി പറയാണ്. അതിൽ പറഞ്ഞ ദാസഭാവം. കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്ന ഭാവമാണ് ദാസഭാവം എന്ന് കർമ്മികൾ പറയും. എന്നാൽ രൂപഗോസ്വാമിയുടെ പോലെയുള്ള വൈഷ്ണവാചാര്യന്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ ഭഗവത് സേവനമാണ് ദാസഭാവം. അപ്പൊ കർമ്മികൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളെ പോലുള്ളവരല്ലേ, കർമ്മം ചെയ്യുന്ന വ്യക്തികൾ. എന്ത് ചെയ്താലും നമുക്ക് റിസൾട്ട് വേണം, അല്ലെങ്കിൽ റിസൾട്ടിന് വേണ്ടിയാണ് നമ്മൾ കർമ്മം ചെയ്യുള്ളൂ. അങ്ങനെ കർമ്മി. അപ്പൊ ദാസ സ്വഭാവം, ഇപ്പൊ എല്ലാം കർമ്മഫലം മുഴുവനും ഭഗവാന് സമർപ്പിക്കുന്ന ഭാവമാണ് ദാസഭാവം എന്ന് കർമ്മികൾ വഴിയും. എന്നാൽ രൂപഗോസ്വാമിയുടെ വൈഷ്ണവാചാര്യ അഭിപ്രായത്തിൽ ഏതെങ്കിലും തരത്തിൽ സദാ ഭഗവത് സേവനം, എപ്പോഴും ഭഗവാൻ, അതാണ് നമ്മളെപ്പോഴും ദാസൻ എന്ന് പറയാ എപ്പോഴും, അല്ലെ? ശ്രദ്ധിച്ചാലറിയാം. രൂപഗോസ്വാമി അങ്ങനെ എല്ലാവരും പറയുമ്പോ ലാസ്റ്റ് ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്ന ദാസാൻ എന്ന് പറയുന്നത്. ആ ദാസഭാവമാണ് ശരിക്കും ഭക്തി എന്ന് പറയുന്നത്. അതാണ് അതിൽ പറഞ്ഞത്. അല്ലാണ്ട് എല്ലാതും ഭഗവാനെ സമർപ്പിക്കാന്നുള്ള ആ രീതിയിലല്ല നമ്മൾ കാണേണ്ടത്. നമ്മൾ എന്താ പറയുന്നത്, ഭഗവത് സേവനം അത് മാത്രം നമുക്ക് ചിന്ത വരാം. അതിനാണ് ദാസഭാവം എന്ന് പറയുന്നത്. ഭഗവാന് വേണ്ടി മാത്രം ചെയ്യാം, അതാണ് ദാസഭാവം എന്ന് പറയുന്നത്. ഭഗവാന് പ്രത്യക്ഷമായി തന്നെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തന്മാരെ ഭാഗവതന്മാർ അഥവാ ശുദ്ധ ഭക്തന്മാർ എന്നാണ് വിളിക്കുന്നത്. അതായത് എന്താണ്, ഒന്നും കൂടെ അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണാണ്. ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവരെ ഭാഗവതന്മാർ എന്ന് പറയാം, അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാർ എന്നാണ് വിളിക്കുന്നത്. വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തരല്ല. അപ്പൊ നമ്മളറിയാം, നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, വർണ്ണാശ്രമ തത്വങ്ങളൊക്കെ അനുസരിച്ചാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ ചെയ്ത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഭക്തനായി മാറുന്നില്ല എന്നാണ് പറയുന്നത്. ഭക്തൻ അതിന്റെ അടുത്ത സ്റ്റെപ്പാണ്. ഫസ്റ്റ് നമ്മൾ പറയില്ലേ, സ്കൂളിൽ പഠിക്കുമ്പോൾ LKG UKG പഠിക്കുമ്പോൾ നമ്മൾ ABCD പഠിക്കണ പോലെ മാത്രമേ ഉള്ളൂ എന്ത് ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത്. ഇപ്പൊ അതുമില്ല, അത് വേറെ കാര്യം. അതൊക്കെ നമുക്ക് വിടാം ജനറൽ ആയിട്ട് പറയുമ്പോ. കാരണം അതും ശുദ്ധ ഭക്തരല്ല. ഇതൊക്കെ പറയുന്നതാണ് ആചാര്യന്മാരാണ്. അവരെ ഭക്തി എന്ന് വെച്ച് നോക്കുമ്പോ, അവരെ ഭക്തിയുടെ ലെവൽ വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒന്നുമല്ല, നമുക്ക് ഇതും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ എന്നാലും കർമ്മഫലങ്ങൾ ഭഗവാനെ സമർപ്പിക്കുന്നവരായതുകൊണ്ട് അവരെ ഭക്തന്മാരെ കണക്കാക്കുന്നു. അത്തരം അഭിലാഷങ്ങൾ ഒന്നുമില്ലാതെ ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസികരമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാരായി കണക്കാക്കാം. അവരെ ഭക്തന്മാരെ കണക്കാക്കുന്നു. അപ്പൊ എന്താണ് ഇവിടെ, കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ ശുദ്ധ ഭക്തരല്ല. ഏത് വർണ്ണാശ്രമങ്ങൾ ചെയ്യുന്നു. പിന്നെ എന്താണ്, കർമ്മഫലങ്ങൾ ഭഗവാനെ സമർപ്പിക്കുന്ന ആയതുകൊണ്ട് അവരെ ഭക്തരെ കണക്കാക്കുന്നു. ഭക്തരായിട്ട് കണക്കാക്കാൻ ജനറൽ ഞാൻ പറഞ്ഞില്ല, ഒന്ന് കാര്യങ്ങൾ കുറച്ചെങ്കിലും അവർക്ക് അറിയാന്നുള്ള രീതിയിൽ
ഭഗവത് പ്രേമം ഒന്നുകൊണ്ട് മാത്രം നൈസർഗമായി പ്രവർത്തിക്കുമ്പോൾ അവരെ ഭക്തന്മാർ കണക്കാക്കും. പിന്നെ എന്താണ് അടുത്ത ലെവൽ എന്ന് പറയുമ്പോൾ പ്രേമാണ്. പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ഒരു വ്യക്തിനോട് നമുക്ക് അഗാധമായ പ്രേമോ അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് എന്ത് വന്നു കഴിഞ്ഞാൽ എന്താണ്? അത് വന്നു കഴിഞ്ഞാലാണ് ശരിക്കും ഭക്തനാവുള്ളൂ. അതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊരവസ്ഥ വരിക. അതാണ് പ്രേമഭക്തി എന്ന് പറഞ്ഞത്. അത് നൈസ്കർഗ്യമാണ്. അത് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അത് നമ്മൾ ആരുടെയും, പക്ഷെ വർണ്ണാശ്രമങ്ങളൊക്കെ പറയുമ്പോൾ എന്താണ്? അതിൽ കുറച്ച് നിബന്ധനകൾ നമ്മളിൽ അടിച്ചേൽപ്പിക്കുകയാണ് അല്ലെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യണം, ഇതാണ് നിയമം, അങ്ങനെ അനുസരിച്ച് നമ്മൾ അതിലേക്ക് ഉയരണാണ്. മറ്റേത് അങ്ങനെയല്ല, അത് നമ്മളിൽ ഉള്ളതാണ്. അതിന് നൈസ്കർഗ്യമായിട്ടുള്ള പ്രേമം വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞത് വളരെ പെട്ടെന്ന് നമുക്ക് നടക്കില്ല. അതാണ് ശരിക്കും എന്താ ഭക്തൻ എന്ന് പറഞ്ഞത്. അവരെയാണ് ശരിക്കും ഭക്തരേഖണിക്കും എന്ന് പറയുന്നത്. വർണ്ണാശ്രമ സമ്പ്രദായം അതനുസരിച്ചുള്ള കർമ്മങ്ങൾ ബദ്ധാത്മാക്ക് ഭൗതിക ലോകം ആസ്വദിക്കാനും അവരവരുടെ ആഗ്രഹം അനുസരിച്ച് ഐന്ദ്രിയ സംരക്ഷണം നടത്താനും പാകത്തിനാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഈ വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്തിനാണ് സൃഷ്ടിച്ചത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിലനിൽക്കുമ്പോ ഭഗവാനും വേണം, നമുക്ക് മറ്റുള്ള കാര്യങ്ങളും വേണം, ഇതെല്ലാതും വേണം. നമുക്ക് മസാല ഒരു പരിവാണ് വേണ്ടത്. അപ്പൊ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആചാര്യന്മാർക്ക് അറിയാം, ഈ ഭൗതിക ലോകത്ത് നമ്മൾ ഈ ബദ്ധസ്ഥരാണെന്നും എന്നാൽ നമുക്ക് കട്ടഴിക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു അവസ്ഥയാണെന്ന് അറിയാം. നമ്മളെ അത്രയും ഒരെണ്ണത്തിന്റെ മുകളിൽ ഒരു കർമ്മം ചെയ്യും, അടുത്ത കർമ്മം, നമുക്ക് ഒരു ആഗ്രഹം, അടുത്ത ആഗ്രഹം, ഇങ്ങനെ 1 കിട്ടിയാൽ 10 മതിയെന്ന്, 10 കിട്ടിയാൽ 100 മതിയെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താണ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, വർണ്ണാശ്രമത്തിൽ എന്താണ്? അതും കുറെ കൊടുക്കും. അതായത് നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ആസ്വദിക്കാനും അവരവരുടെ ആഗ്രഹം അനുസരിച്ച് ഐന്ദ്രിയ സംരക്ഷണം നടത്താനും പാകത്തിനാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത്. കാരണം പതുക്കെ പതുക്കെ ഭക്തിയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാണ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളും പഠിപ്പിക്കും. അത് നമ്മൾ ചെയ്യും. കൂടാതെ ഭഗവാൻ ആരാധിക്കേണ്ട രീതികൾ നമ്മളെ പഠിപ്പിക്കും. അങ്ങനെ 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 പതുക്കെ, അതാണ് നമ്മൾ അതിൽ പറയുന്നത് അല്ലെ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അതാണ് വർണ്ണാശ്രമത്തിന്റെ തത്വം എന്ന് പറഞ്ഞത്. അപ്പൊ അർത്ഥധർമ്മ കാമ മോക്ഷ, ഇതൊക്കെ അത് തന്നെയാണ് സംഭവം ഇതില്. അപ്പൊ അന്നേരം ആ മോക്ഷത്തിലേക്കാണ് പതുക്കെ നമ്മൾ കൊണ്ടുപോണത്. പാകത്തിലാണ് രൂപപ്പെടുത്തുന്നത്. അതേസമയം അവർ പതുക്കെ പതുക്കെ ആത്മീയബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ അർത്ഥധർമ്മ കാമമോക്ഷ. അർത്ഥം വേണം, സമ്പത്ത് വേണം, നമുക്ക് ധർമ്മം ചെയ്യണം, കാമം, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം ഭൗതികമായിട്ടുള്ളത്. അത് പറയില്ലേ, അത് സ്ഥിരമല്ലെങ്കിലും അതുള്ളതാണ്, ഇല്ലാത്തതല്ല, അത് മായയല്ല ഈ ഭൗതിക ലോകം, അതുള്ളത് തന്നെയാണ്. അപ്പൊ അത് നമ്മൾ പൂർത്തീകരിച്ചിട്ട് ലാസ്റ്റ് എന്താണ്? മോക്ഷത്തിലേക്ക് നമ്മൾ കടക്കണം. അതിന് അതേ സവർ അവർ പതുക്കെ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മളെ പതുക്കെ പതുക്കെ ഗ്രാജുവലി ആയിട്ട് നമ്മളെ കൊണ്ടുവരുന്നത്. അല്ലാണ്ട് നമ്മൾ ഒരു സെക്കൻഡ് നാളെ തൊട്ട് നീ ഒന്നും ചെയ്യാൻ പാടില്ല, നീ ഭഗവാനെ മാത്രം ചിന്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. കാരണം ആ ലെവലാണ് നമ്മുടെ. കാരണം ഈ ഭൗതിക ലോകം എത്ര ജന്മങ്ങൾ കൊണ്ട് നമ്മൾ എന്താ പറയാ ഇത് കിട്ടിയിട്ടുള്ളത്. നമുക്ക് അത്രയും ജന്മങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ സ്വഭാവവും നമ്മൾ ഈ കർമ്മങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നത് അല്ലെ, സഞ്ചിത കർമ്മങ്ങളെ കൊണ്ട് നടക്കുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് മാറ്റാനും നമുക്ക് പറ്റില്ല. ഒരു വീട്ടിൽ 5 പേരിന് 5 സ്വഭാവം എന്താ വരുന്നത്? 5 മക്കളുണ്ടെങ്കിൽ 5 ക്യാരക്ടർ ആയിരിക്കും. എന്തുകൊണ്ട്? അച്ഛനമ്മ ഒന്നും തന്നെയല്ല, കൊടുക്കണം ഭക്ഷണം ഒന്നും തന്നെയല്ല. എന്താണ് ഇത്ര ഡിഫറൻസ് വരാൻ കാരണം? അതിന് പല കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു വല്ല. അപ്പൊ അതിനനുസരിച്ചാണ് വർണ്ണാശ്രമം സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ പതുക്കെ പതുക്കെ ആത്മീയ ബോധത്തിലേക്ക് ഉയർത്തപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ അത് ചെയ്യണം. അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, അതാണ് നമ്മളെ സംസ്കാരം എന്നാണ് പറയുന്നത് അല്ലെ. സംസ്കരിക്കണം നമ്മൾ 16 സംസ്കാരത്തെ പറ്റി, 16 അല്ല 64 ഉണ്ട്, അതിന് 16 വളരെ ഇമ്പോർട്ടന്റ് ആണെന്നും പറയുന്നുണ്ട്. അതാണ് നമ്മളെ സംസ്കരിക്കണം. എന്തിനു സംസ്കരിക്കണം? നമ്മളെ ആത്മീയതയിലേക്ക് കൊണ്ടുവരാനുള്ള, സംസ്കരിച്ച് പരിശുദ്ധീകരിച്ച് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ ആരാണ് യോഗ്യൻ എന്ന് ശ്രീലരൂപ ഗോസ്വാമി വിവരിക്കുന്നുണ്ട്. ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമെങ്കിലും ഉള്ള പ്രാരംഭകൻ ഐന്ദ്രിയ സമ്പ്രത്തിന് ഏറെ തൽപരനായിരിക്കില്ല. അപ്പൊ യോഗ്യൻ, ഭക്തിയുടെ സേവനം, ഭക്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നവൻ ആരാണ് എന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവത് പ്രേമത്തിന്റെ സ്ഫുരണമുള്ള ഒരു പ്രാരംഭകൻ, അതായത് ഭക്തി തുടക്കമുള്ള ഒരു വ്യക്തി. എല്ലാവർക്കും ഭക്തി ഉണ്ട്, അതൊക്കെ വേറെ കാര്യം. ജനറൽ ആയിട്ട് പറയുകയാണ്, ശരിക്കും ഒരു ഭക്തൻ ഭക്തനാവണം അല്ലെങ്കിൽ ഭക്തനാണ് ഞാൻ എന്നുള്ള ചിന്താഗതി വരുമ്പോൾ ആ വ്യക്തിയിൽ എന്താണ്? ചെറിയൊരു സ്ഫുരണ ഉണ്ടാവും. എന്ത്? ഭഗവത് പ്രേമത്തിന്റെ. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഐന്ദ്രിയമായ സമ്പ്രദനത്തിൽ ഏറെ താല്പര്യം. അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് പിറകെ പോകില്ല വ്യക്തി. അതാണ് ഒരു ഭക്തന്റെ ഫസ്റ്റ് ലക്ഷണം. അതായത് ഭൗതികതയിൽ നിന്ന് പതുക്കെ പതുക്കെ വലിവുണ്ടാവും.
ഏത് ഭക്തിയിലേക്ക് വരുമ്പോ ഭക്തിയിലേക്ക് നമ്മളൊരു പുല്ലിംഗം നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഭൗതികതയിലുള്ള പിറകിലേക്ക് നമ്മൾ പോകില്ല. അതായത് ഇന്നൊരു 2000 രൂപ വാച്ച് കേട്ട നാളെ 4000 രൂപ വാച്ച് കേട്ട മറ്റന്നാളെ 20,000 രൂപ വാച്ച് കേട്ട ഇപ്പൊ തന്നെ നാളെ ഒരു ന്യൂസിൽ കണ്ട് iPhone 17 എന്ന് പറഞ്ഞപ്പോ തന്നെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള ബഹളം, മനസ്സിലായ? നമുക്കിപ്പോ ന്യൂസ് കണ്ടാണ്. അപ്പൊ അതാണ് പറഞ്ഞത്. അതാണ് ഇത്. ഇങ്ങനത്തെ ഉള്ള വ്യക്തികൾക്ക് അത് ഉണ്ടാവില്ല. സ്റ്റാർട്ടിങ്ങേ തന്നെ കുറയും, ഭൗതികമായിട്ടുള്ള ആസക്തി കുറയില്ല. അതായത് അതിന് 500 രൂപ മൊബൈൽ എന്താ പറയാ വാച്ച് കിട്ടിയാലും 50,000 രൂപ വാച്ച് കിട്ടിയാലും ഒരു പ്രതിനിധി. അപ്പൊ 500 രൂപ കിട്ടിയാൽ പോരെന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥ. അതാണ് പറഞ്ഞത്. പ്രാരംഭകന് ഐന്ദ്രിയ സംവൃദ്ധനത്തിന് ഏറെ താല്പര്യം ഉണ്ടായിരിക്കില്ല. അതാണ് ഫസ്റ്റ് ഒരു ഭക്തന്റെ ക്വാളിറ്റി. അവൻ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റാ പറയുന്നത്. കുറഞ്ഞ പക്ഷം അയാളുടെ ഭക്തി അളവിനേക്ക് താഴെ ആയിരിക്കും ഇന്ദ്രിയ സുഖങ്ങൾക്കുള്ള താല്പര്യം. ഏറ്റവും ചുരുങ്ങിയത് അവർക്ക് ഇന്ദ്രിയങ്ങളിലും ഇമ്പോർട്ടൻസ്, അതായത് ഇന്ദ്രിയ താല്പര്യങ്ങളിലേക്കാൾ ഇൻട്രസ്റ്റ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിലേക്കാൾ ഇൻട്രസ്റ്റ് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കും എന്നാൽ അല്പമെങ്കിലും അത്തരം താല്പര്യമുള്ള പക്ഷം അത്തരം പ്രവർത്തന ഫലം മുഴുവൻ കൃഷ്ണന് സമർപ്പിക്കാൻ തയ്യാറാണ്. ഇതും ഭഗവത് സേവനമാണ്. അപ്പൊ നമുക്കത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ പതുക്കെ എന്ത് ചെയ്യുക, പതുക്കെ നമുക്കറിയാം ഒരു ക്വാളിറ്റി നമുക്ക് ഉണ്ടെങ്കിൽ അത് പതുക്കെ ഭഗവാനിലേക്ക് മാറ്റാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതും ഭഗവത് സേവനമാണ്. അപ്പൊ അത് ഭഗവത് സേവനമാണ്. നമ്മൾ എന്താണ് അതിന് സിമ്പിളായിട്ട് നമ്മൾ ചിന്തിച്ചാലേ ഭൗതികത കുറച്ചാൽ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാന്റെ സേവനമാണ്. നമ്മൾ ഈശാവാസ്യ ഉപനിഷത്തിൽ ഫസ്റ്റ് ശ്ലോകം തന്നെയല്ലേ പറയുന്നത്, നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ എന്താണ് നമ്മൾ അല്ലെങ്കിൽ ഇതൊക്കെ സ്വീകരിച്ചു കഴിഞ്ഞാൽ എന്താണ് അർത്ഥം? എത്ര ജീവജാലങ്ങൾ ജീവിക്കേണ്ട അത് മുഴുവനും നമ്മൾ ഉപയോഗിക്കണം അല്ലേ? അപ്പൊ എന്താണ് അത് ഉപയോഗിക്കാണ്ടിരുന്ന അവർക്ക് കൊടുക്കേണ്ട ഭഗവാൻ അവർക്ക് കൊടുത്തിട്ട സാധനങ്ങൾ അവർക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ അതും തന്നെ ഭഗവാന്റെ സേവനം തന്നെയാണ് ചെയ്യുന്നത് നമ്മള്. അതാണ് നമ്മൾ ഈ കൂടുതൽ ഭൗതികം നമ്മൾ ആചാര്യന്മാരെ ശ്രദ്ധിച്ചാലറിയാം അല്ലേ, അവര് വളരെ ആയിട്ട് 2 ഡ്രസ്സ് ഉണ്ടാവുള്ളൂ അവർക്ക്, അവർക്ക് വേറെ ഒന്നും ഉണ്ടാവില്ല. അത് നമുക്കത് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. നമ്മളെ പ്രത്യേകിച്ച് ഗൃഹസ്ഥരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. ഈ ദാസഭാവം അതീന്ദ്രിയമായത് എങ്ങനെയാണ് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. മനോവാക്കായങ്ങൾ കൊണ്ട് സദാ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ അഥവാ യഥാർത്ഥത്തിൽ സേവനം നടത്തിയില്ലെങ്കിലും അത് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും വിമുക്തരായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ അത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് മനസ്സുകൊണ്ട് ഭഗവാനെ സേവനത്തിൽ ഏർപ്പെടാം. നമ്മൾ ഇന്നലെ തന്നെ കഥ പറഞ്ഞത് ഒരു ബ്രാഹ്മണന്റെ കഥ പറഞ്ഞില്ലേ? അപ്പൊ അതേപോലെ തന്നെയാണ് അത്. നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ചാൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹം നമ്മളിലേക്ക് വന്നാൽ തന്നെ അത് ആഗ്രഹിക്കുന്നവൻ തീർച്ചയായും വിമുക്തനായി കണക്കാക്കപ്പെടാമെന്നാണ് പറയുന്നത്. കാരണം അവന്റെ സ്റ്റെപ്പ് മാറി. കാരണം അല്ലെങ്കിൽ അവനത് ചിന്തിക്കേണ്ട തന്നെ ആവശ്യമില്ല. വളരെ സിമ്പിളാണ്. ഇത്രയും ചുറ്റുപാട് ഇത്രയും കാര്യങ്ങൾ നടക്കണം, അതിന്റെ പറയാൻ അങ്ങോട്ട് പോയാൽ മതി. അവൻ പോവാതെ പതുക്കെ ഇതിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ തന്നെ അവൻ പാർഷ്യലി വിജയിച്ചു കഴിഞ്ഞു. അവൻ തീർച്ചയായും വിമുക്തനായി കണക്കാക്കപ്പെടുന്നു. അതിന്റെ ക്വാളിറ്റി, അതിനൊരു ക്വാളിഫിക്കേഷൻ, അതിന് യോഗ്യത പാർഷ്യലി ആയിട്ട് അവന് ലഭിച്ചു കഴിഞ്ഞു. അടുത്തത് സുഹൃത്ത് ഭാവം, മറ്റേ ദാസഭാവം. ഞാൻ സുഹൃത്ത് ഭാവത്തിനെ പറ്റി പറയാനാണ്. സുഹൃത്ത് ഭാവത്തിലുള്ള ഭക്തി സേവനത്തെ രണ്ടായി തിരിക്കാം. ഭഗവാന്റെ ശുഭകാംക്ഷയായി പ്രവർത്തിക്കുന്നവരാണ് ഒന്നാമത്തത്. ഭഗവാൻ അന്തരംഗദാസനായി പ്രവർത്തിക്കുകയാണ് രണ്ടാമത്തത്. രണ്ടായിട്ട് വീണ്ടും തിരിക്കാണ്. സുഹൃത്ത് ഭാവത്തെ തന്നെ സുഹൃത്ത് ഭഗവാന്റെ ശുഭകാംക്ഷിയായി പ്രവർത്തിക്കുന്നവർ, പിന്നെ ഭഗവാന്റെ അന്തരംഗ ദാസനായി പ്രവർത്തിക്കുന്നു രണ്ടാമത്തത്. അപ്പൊ സുഹൃത്ത് ഭാവത്തെ തന്നെ 2 സെക്ഷനായിട്ട് തിരിക്കുകയാണ്. അതിൽ ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ വിശ്വാസമുള്ള ഭക്തൻ താൻ അതീന്ദ്രിയ വിധാനത്തിലെത്തും എന്നുള്ള ദൃഢനിശ്ചയത്തോടെ അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളും ക്രമമായി പാലിക്കും. അപ്പൊ ആദ്യത്തെ ലെവലിലുള്ള വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ്? ഭഗവാന്റെ ഭക്തിയുത സേവനം വിശ്വാസം, ഭഗവാന്റെ അടിയുറച്ച വിശ്വാസം ഉണ്ടാവും. താൻ അതീന്ദ്രിയ വിധാനത്തിൽ എത്തുമെന്ന ദൃഢവിശ്വാസവും ആ വ്യക്തിക്ക് ഉണ്ടാവും. അതിന്റെ എല്ലാ ചട്ടവട്ടങ്ങളും ക്രമമായി പാലിക്കുകയും ചെയ്യും. അതാണ് ആദ്യത്തെ ലെവൽ എന്ന് പറഞ്ഞത്. അതായത് ശുഭകാംക്ഷി. ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയാണ് ചെയ്യുന്നത് അല്ലെ? അതാണ് ശുഭകാംക്ഷി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തിക്ക് ഭഗവാനിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടായിരിക്കും. രണ്ടാമത്തേത് താൻ എന്തായാലും ഭഗവാന്റെ അടുത്ത് എത്തും എന്നുള്ളൊരു ഭയങ്കര ഒരു വിശ്വാസം ഉണ്ടാവും. പിന്നെ അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. അങ്ങനെ 3 കാര്യങ്ങൾ. ഒന്ന് വിശ്വാസം,
പിന്നെ നമ്മൾ ഒന്ന് വിശ്വാസം, പിന്നെ ദൃഢനിശ്ചയം, ഞാൻ അത് എത്തും, പിന്നെ അതിന്റെ കാര്യങ്ങൾ ചെയ്യുക. ഈ 3 കാര്യങ്ങളും ഒരാണ് അങ്ങനെയുള്ള വ്യക്തിയാണ് ആദ്യത്തെ ലെവല്. അത് സുഹൃത്തിത്വമുള്ള ആദ്യത്തെ ലെവൽ എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ രീതിയിലുള്ള ഭക്തി സൗഹൃദം ഭഗവാന്റെ ശുഭകാംക്ഷ രീതിയിലാണ്. ഒരു ധർമ്മോപദേശനെ ഏറ്റവും പ്രിയപ്പെട്ടനായ ദാസനായി ഭഗവാൻ സ്വീകരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. അതായത് രണ്ടാമത്തെ എന്ന് പറഞ്ഞ ധർമ്മോപദേശകനെ ഏറ്റവും പ്രിയപ്പെട്ട ദാസനായി ഭഗവാൻ സ്വീകരിക്കുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറയും. അത് നമുക്ക് പറഞ്ഞിട്ടുണ്ട് അല്ലെ. കാരണം ആചാര്യന്മാര്, അതാണ് പ്രത്യേകിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നവർ, ആഗ്രഹിക്കുന്നവർക്ക്, ഭക്തി ആഗ്രഹമുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നവരുണ്ട് അല്ലെ, ആചാര്യന്മാര്. അപ്പൊ അവരെ പ്രത്യേകത എന്താണ്? അവരെ ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവരാണ് അല്ലെ. അതാണ്. അപ്പൊ ഗീത രഹസ്യം ജനങ്ങളെ എത്തിക്കുന്നവൻ കൃഷ്ണൻ ഏറ്റവും പ്രിയങ്കരനാണ്. മനുഷ്യ സമൂഹത്തിൽ അയാൾക്ക് തുല്യരായി ആരുമില്ല. അപ്പൊ സുഹൃത്ത് തന്നെയാണ് ശരിക്കും ഭഗവാന്റെ സുഹൃത്ത് എന്നുള്ള രീതിയിൽ 2 സെക്ഷനായിട്ട് തിരിച്ചിരിക്കണേ. ഒന്നാമത്തെ എന്ന് പറയുമ്പോൾ ഭഗവാനിലെ ദൃഢവിശ്വാസവും പിന്നെന്താണ് ഭഗവാനിലെ അതീന്ദ്ര വിധാനത്തിൽ എത്തും എന്നുള്ള ഒരു ദൃഢനിശ്ചയവും, കൂടാതെ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അടുത്ത ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? അവര് ധർമ്മ ഉപദേശകരാണ്. ഭഗവാന് വേണ്ടി തന്നെയാണ് അവർ ചെയ്യുന്നത്. എന്താണ്? ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കുക എന്നുള്ള ദൃഢനിശ്ചയം അവർക്കിലുണ്ടാവും. അവരാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവര്. അതാണ് അടുത്ത ലെവൽ എന്ന് പറയുന്നത്. അവർ മനുഷ്യ സമൂഹത്തിൽ അയാൾക്ക് തുല്യനായി ആരുമില്ല. അപ്പൊ സുഹൃത്ത് ലെവലില് ഭഗവാനെ ആരാധിക്കുന്ന രീതിയാണ് പറയുന്നത്. മഹാഭാരതത്തിൽ ദ്രൗപദി ഇങ്ങനെ പറയുന്നു: പ്രിയപ്പെട്ട ഗോവിന്ദ, അങ്ങയുടെ ഭക്തജനങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് അങ്ങ് സത്യം ചെയ്യുന്നു. ഞാനത് തികച്ചും വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതയും അങ്ങേ സ്മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നു. നമുക്കറിയാം ദ്രൗപദിയുടെ കഥ നമുക്കറിയാം. ഭഗവാനില് അത്രയും വിശ്വാസമാണ് അല്ലെ ദ്രൗപദിക്ക്. അപ്പൊ അതിന് പറഞ്ഞു അത്രയും ആ വിശ്വാസം ഉണ്ടെങ്കിൽ, നമ്മളില് ഭഗവാനിൽ അത്രയും വിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ ആ സമയത്ത് നമ്മളെ സഹായിച്ചിരിക്കും. അതുകൊണ്ടാണ് നമുക്കറിയാം ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപ സമയമൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് എല്ലാത്തരം ക്ലേശങ്ങളിലും കഷ്ടതയിലും അങ്ങേ സ്മരിച്ചുകൊണ്ട് ഞാനിങ്ങനെ ജീവിക്കുന്നത്. അറിയാം, അത്രയും ബുദ്ധിമുട്ടാണ് ദ്രൗപദിക്ക്. ദ്രൗപദി ആയാലും കുന്തി ദേവി ആണെങ്കിലും ഒക്കെ അവർക്കൊക്കെ അങ്ങനെയാണ് അല്ലെ, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ ആ വിശ്വാസമാണ് അവരെ അതിലേക്കൊക്കെ കൊണ്ടുപോണത്. ദ്രൗപദിയുടെ ഭർത്താക്കന്മാരായ പാണ്ഡവന്മാരും ദുര്യോധനന്റെ ദുർബുദ്ധി മൂലം അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അതികഠിനമായിരുന്നു. അവർ കാരണം എന്നൊക്കെ ദ്രൗപദി അതുപോലെ തന്നെ പാണ്ഡവന്മാർക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ വളരെ കഠിനമായിരുന്നു. സമുന്നതമായ യുദ്ധവീരനും നിത്യബ്രഹ്മചാരിയും ജ്ഞാനിയുമായ ഭീഷ്മദേവനും പോലും കരയത്തക്കതായ ആയിരുന്നു ദ്രൗപദിയും ഭർത്താക്കന്മാരും അനുഭവിച്ച യാതനകൾ. നമുക്കറിയാം കഥകളാണൊക്കെ അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയധികം അവർ വിഷമിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ എന്നിട്ടും അവരത് പിടിച്ചു നിൽക്കുന്നത് ഭഗവാനിലുള്ള അചഞ്ചലമായിട്ടുള്ള വിശ്വാസമാണ്. ഭഗവാൻ പറയണതിന്റെ ഒരപ്പുറത്തേക്ക് അവർ കടക്കുന്നില്ല. അത്ര വിശ്വാസമാണ് ഭഗവാനിൽ. അങ്ങനത്തെ ഒരു വിശ്വാസമാണ് നമ്മളിൽ ഉണ്ടാവേണ്ടത്. അതാണ് നമ്മളോട് പറയുന്ന ആചാര്യന്മാരോട്. അതാണ് ഭക്തൻ എന്ന് പറയുന്നത്. അത് അതില് ബന്ധപ്പെട്ട ഒരു കഥ പറഞ്ഞു വന്നാണ്. അനുഭവിച്ച യാതനകൾ പാണ്ഡവരാണെങ്കിൽ തികഞ്ഞ ധാർമ്മിക പാഞ്ചാലി ലക്ഷ്മി ദേവിക്ക് തുല്യമാണ്. ഇപ്പൊ പാണ്ഡവരാണെങ്കിൽ ധാർമ്മികര്, പാഞ്ചാലി എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിക്ക് തുല്യരാണ്. കൃഷ്ണൻ അവരുടെ സുഹൃത്തും. എന്നിട്ടും ഇത്രയേറെ കഷ്ടതകളും ക്ലേശങ്ങളും അവർക്ക് സഹിക്കേണ്ടി വന്നതിലാണ് ഭീഷ്മർക്ക് അത്ഭുതം. അതാണ് നമ്മൾ വേറെ രീതി പറയുമ്പോ ഭക്തനായി കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് നമ്മൾ ആ പോയിന്റ് നോട്ട് ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാണ്ഡവര് എന്ന് പറഞ്ഞാൽ കറക്റ്റ് ധാർമ്മികരാണ് അല്ലെ. ഒരു അത്തരം ധർമ്മത്തിന്റെ അപ്പുറത്തേക്ക് അവർ കടക്കില്ല. ഭഗവാന്റെ ഭക്തരാണ്. പാഞ്ചാലി എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിക്ക് തുല്യാണ്. കൃഷ്ണൻ സുഹൃത്താണ്. എന്നിട്ടും ഇവർ ക്ലേശങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതാണ് ഭീഷ്മർക്ക് അത്ഭുതം. അസാധാരണമായി ക്ലേശങ്ങൾക്ക് മുന്നിലും ദ്രൗപദി ഭയജ്ഞശായി ആയില്ല. കൃഷ്ണൻ തങ്ങളുടെ സുഹൃത്തായതുകൊണ്ട് തീർച്ചയായും അത്യന്തിമം തങ്ങൾ രക്ഷപ്പെടുന്ന അവർക്കറിയാമായിരുന്നു. അതാണ് ഈ അവസാനമാണ് ഭഗവാൻ നമ്മളെ രക്ഷിക്കുക. അതാണ് ഭഗവാന്റെ പ്രത്യേകത. അവിടെയാണ് കുഴപ്പം. നമ്മള് അതേവരെ പരീക്ഷണ ഘട്ടങ്ങളാണ്. അവരെ ശ്രദ്ധിച്ചാൽ അറിയല്ലേ, ഒരു തുടക്കം തൊട്ട് അവസാനം വരെ പരീക്ഷണങ്ങൾ മാത്രമാണ് പാണ്ഡവർക്കും ദ്രൗപദിക്കും ഉണ്ടായിട്ടുള്ളൂ. അതാണ് എല്ലാവരും ജനറലായിട്ട് പറയുന്നത്. ഭഗവാനെ കൂടുതൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളുണ്ടാവും. നമ്മളൊന്നും ആ ലെവലിൽ പാണ്ഡവരുടെ രൂപത്തിലോ പാഞ്ചാലി രൂപത്തിലോ കുന്തി രൂപത്തിലോ ഒന്നല്ല. അതാണ് ചൈതന്യ മഹാപ്രഭു നമുക്ക് തന്നിട്ടുള്ള മന്ത്രം എന്ന് പറഞ്ഞത് സിമ്പിൾ ആയിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം. അല്ലാണ്ട് നമ്മളൊക്കെയൊന്ന് ഭഗവാൻ പെട്ടെന്ന് കൊണ്ടുപോകാൻ നമ്മളൊക്കെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല. അപ്പൊ അത്രയും നമ്മൾ ചിന്തിക്കേണ്ട. അങ്ങനെ പറഞ്ഞ കുറെ നമുക്കറിയാം അങ്ങനത്തെ കുറെ സംസാരങ്ങളും നമ്മുടെ ചുറ്റുപാടും നടക്കുന്നുണ്ട്.
എന്തെങ്കിലും ഒരു ചെറിയ വിഷമം വന്നു കഴിഞ്ഞാൽ പറയും അത് ഭഗവാന് കൂടുതൽ പറഞ്ഞിട്ടാണ്, ഭഗവാനെ പറ്റി കൂടുതൽ നിങ്ങൾ നടന്നിട്ടാണ് അത് സംഭവിക്കുന്നത്, അല്ല അതല്ലെങ്കിലും നടക്കും, ചിലപ്പോൾ അതിനേലും കൂടുതൽ വരാനുള്ളതാണെന്ന് പറയില്ല. അങ്ങനെയാണ് നമ്മുടെ ചിന്താഗതി. അപ്പൊ അതൊക്കെ അറിയാം, അതൊക്കെ ആചാര്യന്മാർക്ക് അറിയാം. അപ്പൊ അത് കാരണം കൊണ്ട് പറഞ്ഞ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഭഗവാന്റെ നാമം മാത്രമെങ്കിലും ജപിക്കുക എന്നാ പറയുന്നത്. ഹരിഹർനാമ കേവല നാസ്തൈവ നാസ്ത ഗതിരന്യത. ഒരൊറ്റ വീട് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അടുത്തത് ശ്രീമദ് ഭാഗവതത്തിൽ 11:253 നിമി മഹാരാജാവിനോട് ഋഷഭദേവൻ പുത്രൻ ഹരി ഇങ്ങനെ പറയുന്നു: രാജൻ ഭഗവാന്റെ പാദാരന്ധങ്ങളുടെ സേവനത്തിന് ഇതല്ലാതെ മറ്റൊരു പൂജ നിയമമായിട്ടോ അഭിലഷിക്കത്തക്കമായിട്ടോ ഇല്ലെന്ന് ഉറച്ച വിശ്വാസത്തോടെ ഒരു നിമിഷം പോലും വ്യതിചലിക്കാത്തവനാണ് ഉത്തമ ഭക്തൻ. ഇന്ദ്രനെ പോലുള്ള ദേവന്മാർ ആഗ്രഹിക്കുന്ന അവസ്ഥ. അപ്പൊ ശരിക്കും അതാണ് ഭാഗവതത്തിൽ വീണ്ടും പറയുന്നതാണ്. ആര്? നിമി മഹാരാജാവ് പറയും, ഋഷഭദേവൻ നിമിരാജാവൻ കൃഷ്ണദേവന്റെ പുത്രൻ ഹരി ഇങ്ങനെ പറയും. വേറെ ഒന്നുമല്ല, ഇതേപോലെ തന്നെ ഭഗവാന്റെ സേവനമല്ലാതെ വേറെ ഒന്നുമില്ല. ഉറച്ച വിശ്വാസമുള്ള വ്യക്തിയാണ് ശരിക്കും ഉത്തമ ഭക്തൻ എന്ന് ഭാഗവതത്തിൽ പറയുന്ന ഒരു ശ്ലോകമാണ് പറയുന്നത്. പിന്നെ അടുത്തത് സർവ്വതും ഭഗവാനെ സമർപ്പിക്കൽ. അപ്പൊ നമ്മൾ ആദ്യത്തെ ദാസരൂപയായി, പിന്നെ സുഹൃത്ത് രൂപമായി, പിന്നെ സർവ്വതും ഭഗവാനെ സമർപ്പിക്കല്. അതിനെപ്പറ്റി പറയുമ്പോൾ പൂർണ്ണമായി സ്വാർപ്പണത്തെ കുറിച്ച് ഭാഗവതത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. മറ്റെല്ലാ പ്രവർത്തനങ്ങളും ഉപേക്ഷിച്ച് എന്നെ സ്വാർപ്പണം ചെയ്യുന്നവർ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. അപ്പൊ ഭാഗവതത്തിൽ വീണ്ടും പറയുന്നതാണ് എന്താണ്? എല്ലാതും എന്നെ അർപ്പിച്ചവൻ. അത് നമുക്കറിയാം. അത് ആരാണ്? ബലി മഹാരാജാവ് അല്ലെ? ബലി മഹാരാജാവിന്റെ പിന്നെ എന്താണ് സംഭവിക്കുന്നത് നമുക്കറിയാം. ഏത് താഴ്ത്തിക്കുള്ള ലോകങ്ങളിൽ ഏത് ഇതിലേക്കാണ് അയച്ചത്? അതളം വിതളം സുതലത്തിലല്ലേ? സുതലത്തിൽ. എന്നിട്ട് ഭഗവാൻ അവിടെ നിൽക്കുന്നുണ്ട്. ആരാ? അതും പറഞ്ഞില്ലേ കഥ? ഭഗവാൻ ആ സുതലത്തില് കാവൽക്കാരനായിട്ട് നിൽക്കണം. ആരാ? ചക്രവർത്തിയുടെ. അതാണ് പറഞ്ഞ ഈ ജന്മത്തിലും ഇനിയുള്ള ജന്മത്തിലും ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കുന്ന പറയുന്നത്. മനസ്സിലായി? ഭഗവാൻ അവിടെ ഹാജരാണ് ആ ഭക്തന് വേണ്ടി. സ്വന്തം അല്ലാതെ അർപ്പിച്ച വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ട് ഭഗവാൻ നേരിട്ട് വന്ന് തന്നെ അവരെ സംരക്ഷിച്ചിരിക്കും എന്നാ പറയുന്നത്. അത് തന്നെ. പിന്നെ അതാണ് അടുത്തത് പൊസിഷൻ. നമുക്കറിയാം ബലി മഹാരാജാവാണ് പിന്നെ അടുത്ത ഇന്ദ്രനാവേണ്ടത്. അങ്ങനെ ഒരു പൊസിഷൻ കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞിട്ട് അത് കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട് പ്രഭുജി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പൊസിഷൻസ് ഓരോരുത്തർക്കും പൊസിഷനാണ്. ഇന്ദ്രൻ എന്ന് പറയുമ്പോഴും ഒരു പൊസിഷനാണ്. അടുത്തത് ബലി മഹാരാജ. അങ്ങനെ അവർ ഓരോരുത്തരും അതിന് ദേവന്മാർക്ക് ഓരോ പൊസിഷൻസ് കൊടുക്കുന്ന പറയുന്നത്. ദേവന്മാര് സാധാരണ വ്യക്തികളൊന്നുമല്ല, അവർക്ക് അത്രയും പവർഫുൾ ആണ്. ചിലപ്പോ പറയില്ലേ അവിടെ പൊസിഷൻ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? ഭഗവാൻ തന്നെ ആ പൊസിഷൻ ഏറ്റെടുക്കും. ചില പൊസിഷനില് ആ ദേവന്മാരെ ആ പൊസിഷനിലേക്ക് വന്നിട്ടില്ലെങ്കിൽ ഭഗവാൻ തന്നെ, ചിലപ്പോ ഭഗവാൻ ഇന്ദ്രനായിട്ട് തന്നെ ഇരിക്കും. അതാണ് പ്രത്യേകം. ചിലപ്പോ സൂര്യന്റെ ദേവനില്ലെങ്കിൽ സൂര്യനായിട്ട് ഭഗവാൻ വരും. ചിലപ്പോ ചില യുഗങ്ങൾ തന്നെ മാറ്റിമറക്കും. കാരണം ഭഗവാനല്ലാതും. അപ്പൊ ഈ ജന്മത്തിൽ ഞാൻ വ്യക്തിപരമായി തന്നെ സംരക്ഷിക്കും. അതാണ് ആത്മസമർപ്പണം ചെയ്തവർക്കുള്ള പ്രത്യേകത. കൃഷ്ണന്റെ പാദാരവിന്ദങ്ങൾ സ്വാർപ്പണം ചെയ്ത നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്നും അവന്റെ സംരക്ഷണം കൃഷ്ണൻ ഉറപ്പു നൽകുന്നു. വേണ്ട നിർദ്ദേശങ്ങൾക്കെല്ലാം ആന്തരികമായി തന്നെ നൽകിയ ആത്മസമ്പൂർണത്തിലേക്കുള്ള പ്രയാണത്തിൽ ഭക്തനെ ഭഗവാൻ സഹായിക്കുകയും ചെയ്യും. അപ്പൊ അങ്ങനെ സ്വാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ, അങ്ങനെ ഭഗവാന് സ്വാർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ നമ്മളല്ല. ഒരു സെക്കൻഡ് കേട്ടോ, ഒരു 5 മിനിറ്റ് വിളിക്കാം. 5 മിനിറ്റ് കേട്ടോ. അപ്പൊ അടുത്തെന്ന് പറഞ്ഞത് പാദാരവിന്ദങ്ങൾ സ്വാർപ്പണം ചെയ്യുന്ന നിമിഷം മുതൽ സർവ്വവിധ പാപങ്ങളിൽ നിന്ന് അവന്റെ സംരക്ഷണം കൃഷ്ണൻ ഉറപ്പു നൽകുന്നു. അപ്പൊ നമ്മളെ സ്വാർപ്പണം അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്, ഏറ്റവും വലിയ ഇതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ എന്താണ് അവന് വേണ്ടിയിട്ട് എല്ലാ നിർദ്ദേശങ്ങളും ചെയ്യുന്ന പറയുന്നത്. ഓക്കെ, ഈ സ്വാർപ്പണത്തിന് ആത്മനിവേദനം എന്ന് പറയുന്നത് നമുക്കറിയാം. ആത്മനിവേദനം നമ്മൾ പഠിച്ചാണ് അല്ലെ? അതിന് ഉദാഹരണം ബലി മഹാരാജ എന്നൊക്കെ അറിയാം. സ്വത്ത ശബ്ദത്തിൽ വ്യത്യസ്ത രീതിയിലാണ് പ്രാമാണികർ പലരും നിർവഹിച്ചിരിക്കുന്നത്. ആത്മാവ്, മനസ്സ്, ശരീരം എന്നീ അർത്ഥങ്ങളെല്ലാം സ്വത്തം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് പൂർണ്ണമായ സ്വാർപ്പണം എന്ന് പറഞ്ഞാൽ ആത്മാവ് മാത്രമല്ല ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്, ശരീരവും മനസ്സും ആത്മാവും ഒപ്പം ഭഗവത് സേവനത്തിന് സമർപ്പിക്കുന്നതാണ്. ഇത് സംബന്ധിച്ച് ശ്രീല ഭക്തി വിനോദ ഠാക്കൂറുടെ 1-ാം തരം ഒരു ഗീതം തന്നെ ഉണ്ട്. അപ്പൊ നമ്മള് ആത്മനിവേദനം എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ മനസ്സും ശരീരവും ആത്മാവും ബലിമഹാരാജ ഒന്നിച്ച് കൊടുക്കണല്ലേ, ശിരസ്സന് കാണിച്ചു കൊടുക്കണം ഭഗവാൻ, ശരീരം തന്നെ കൊടുക്കുകയാണ് അല്ലെ. അതിന് ആത്മസമർപ്പണം എന്ന് പറയുന്നത്, അതിന് സ്വാർപ്പണം അല്ലെങ്കിൽ ആത്മനിവേദനം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതില് നമ്മളെ ആചാര്യന്മാരിൽ ഒരാളെ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ 1-ാം തരം ഒരു ഗീതം തന്നെ ഇതിനെപ്പറ്റി രചിച്ചിട്ടുണ്ട് എന്നാ പറയുന്നത്. അങ്ങനെ പല രീതിയിലുള്ള ആത്മീയ ഗ്രന്ഥങ്ങളും നമുക്കറിയുണ്ട്. അപ്പൊ അപ്പൊ ഓരോരുത്തരും ആചാര്യന്മാര് അതിലേതെങ്കിലും ഒരു പോയിന്റ് എടുത്തിട്ടാണ് അവർ ഡീറ്റെയിൽ ആയിട്ട് അത് പഠിക്കും. അതിനനുസരിച്ചുള്ള നമുക്ക് മനസ്സിലാവേണ്ട രീതിയിൽ പല പുരാണങ്ങളിലും പല ഉപനിഷത്തിലുള്ള റെഫറൻസുകൾ പറഞ്ഞ് അത് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാ ചെയ്യണം. അപ്പൊ ആത്മനിവേദനം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പൊ ജനറൽ ആയിട്ട് നമുക്ക് ഇത്രേ ഉള്ളൂ. അല്ല, അങ്ങനെയല്ല. ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവ്, ഇത് മൂന്നും കൂടെ ചെയ്യുന്നതാണ് ശരിക്കും ആത്മനിവേദനം എന്ന് പറയുന്നത്. ആത്മാവിന് മാത്രമല്ല ശരീരവും അടക്കം നമുക്ക് കൊടുക്കാണ്, മനസ്സും കൊടുക്കാണ്. ആ അവസ്ഥ, അതാണ് ആത്മനിവേദനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പൂർണ്ണമായ ആത്മനിവേദനം നടത്തിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്റെ മനസ്സ്, എന്റെ വീട്ടുകാര്യങ്ങൾ, എന്റെ ശരീരം എന്തെല്ലാം എന്റെ അധീനത്തിലുണ്ട് അവയെല്ലാം ഭഗവാനെ അങ്ങയെ സേവിക്കാനായി ഞാൻ സമർപ്പിക്കുന്നു. എല്ലാത്തിന്റെ പരമാധികാരിയും ഉടമയപ്പെടുന്നതാണ്. അങ്ങേക്ക് വേണമെങ്കിൽ എന്നെ കൊല്ലാം, അതല്ല രക്ഷിക്കണമെങ്കിൽ രക്ഷിക്കാം. എല്ലാം അധികാരവും അങ്ങേക്കാണ്. എന്റേതായ അവകാശപ്പെടാൻ എനിക്ക് ഒന്നുമില്ല. നമുക്കറിയാം ആത്മനിവേദനം എന്ന് പറയുമ്പോ നമുക്ക് തന്നെ അറിയാം, നമ്മളെ കയ്യിൽ നമുക്കെല്ലാം വല്ലതും ഉണ്ടില്ല. നമ്മുടെ ശരീരം പഞ്ചഭൂതം, ആത്മാവ് ഭഗവാന്റെ, പിന്നെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. അത് മനസ്സിലാക്കുന്ന ഒരു അവസ്ഥ, അതാണ് ആത്മനിവേദനം എന്ന് പറയുന്നത് തന്നെ. അത് ബലിമഹാരാജാവിനെ അറിയാം. നമുക്ക് ബലിമഹാരാജ് എന്താണ് ഭഗവാൻ വരുന്നതിന് മുന്നേ ആരാണ് ഗുരു? ആരാണ്? ശുക്രാചാര്യർ പറഞ്ഞു വരുന്നുണ്ട് അല്ലെ, ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടി വരുന്നതാണ് ഭഗവാൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഭക്തൻ അങ്ങനെയാണ്, ഭക്തനാണ് ശരിക്കും ആര്? ബലിമഹാരാജാവ്. അപ്പൊ ഭക്തനെ സംബന്ധിച്ച് ഭഗവാൻ എല്ലാവരും കൊടുക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കണാണ്. പ്രഹ്ലാദന്റെ കൊച്ചുമകനല്ലേ? ആരാ? പ്രഹ്ലാദ് മഹാരാജാന്റെ കൊച്ചുമകൻ. പ്രഹ്ലാദ് മഹാരാജന്റെ കൊച്ചുമകനാണ് ബലിമഹാരാജാവ്. അപ്പൊ അതിന് ആ അവസ്ഥ അതാണ്. അപ്പൊ എന്താണ്, എല്ലാതും കൊടുക്കാണ്. അതാണ് ആത്മനിവേദനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരവും മനസ്സും അതുപോലെ തന്നെ ആത്മാവും ഇത് ഒന്നിച്ച് സമർപ്പിക്കുന്നതിനാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താം. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം. കഥ പറയാന്ന് വെച്ചാൽ കഥ പറയാം. വേറെ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പോയിന്റ്സ് പറയാം. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടില്ല. നാളെ ഞാൻ ഇടാം. നാളെ 11 മാതാജി ഒന്ന് ഓർമ്മിച്ചാലേ, ഞാൻ ഇട്ടില്ലെങ്കിൽ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഒരു കീർത്തനം ചൊല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്രീജ മാതാജി. ശ്രീജ മാതാജി കീർത്തനം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഉണ്ടോ? ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ